Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna. Hare Krishna Pranama. Hare Krishna എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവ ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ 17ാമത്തെ അധ്യായമാണ് അല്ലെ നോക്കിയിരുന്നത്. 17ാമത്തെ അധ്യായത്തിൽ എത്രാമത്തെ ശ്ലോകം വരെയായി ഓർമ്മയുണ്ടോ? 23, 25 കഴിഞ്ഞു. 23 കഴിഞ്ഞു. അതെ, 22 കഴിഞ്ഞു. 22 കഴിഞ്ഞ് 23 തുടങ്ങണം അല്ലേ? ഓക്കെ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. 23. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവരും നാമം ഒക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? എല്ലാവരും ചെയ്യണം കേട്ടോ. നാമം ജപിക്കുക. നമ്മളേക്ക് ലിസ്റ്റ് എടുത്തിട്ടില്ലേ മാതാജി? മാതാജി ഇന്നില്ലാന്നുണ്ട്, കുഴപ്പമില്ല, നാളെ നോക്കാം. നമുക്ക് നമുക്ക് അപ്ഡേഷൻ വേണം, ആരും എത്ര മാല ജപിച്ചെന്നുള്ളത്. നിങ്ങളെല്ലാവരും മാല ജപിക്കാൻ ശ്രമിക്കുക. നമ്മള് അൾട്ടിമേറ്റ് നമ്മുടെ റിസൾട്ട് അറിയാലല്ലേ? ആയ ശ്ലോകങ്ങളായിട്ട് നമുക്ക് കണക്ട് ചെയ്യണം. നമുക്ക് 17ാമത്തെ അധ്യായം കഴിഞ്ഞു. 17ാമത്തെ അധ്യായം കഴിയുന്നതോടുകൂടി നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവത്ഗീത കഴിഞ്ഞു, അത് മനസ്സിലാക്കാം. അപ്പൊ കഴിയുമ്പോ ഭഗവാൻ ചില സൂചനകൾ നമുക്ക് തരും. അതാണ് ഈ ശ്ലോകം ശരിക്കും പറഞ്ഞു. നമ്മളെ ശരിക്കും ഭഗവത്ഗീത കഴിയാണ്, അപ്പൊ ഒരു സൂചനകളാണ് തരുന്നത്. ഹരി ഓം തത് സത്, അതാണ് ഭഗവാൻ പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്. അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. പ്രഭുജി ഒരു കാര്യം പറഞ്ഞോട്ടെ. അന്നേരം മാതാജി ചോദിച്ചപ്പോ ഞാൻ ഒരു മാലയെ ചൊല്ലുന്നുള്ളായിരുന്നു. ഇപ്പൊ 4 മാല ചെല്ലുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്യാം എല്ലാവരെയും. അപ്പൊ നമുക്ക് നാളെ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പൊ നാളെ എല്ലാവരും ഒന്നും കൂടെ നമ്മൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ മാതാജി പറഞ്ഞാൽ മതി ചെല്ലണ മാലകള്. അത് കഴിഞ്ഞിട്ട് ബ്രിഡ്ജിങ് കോഴ്സിൽ നമുക്ക് അത് കറക്റ്റ് അതിന്റെ പ്രൊസീജിയർ ഒന്നും കൂടെ പറഞ്ഞു തരും, എങ്ങനെയാണ് മാല കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ ജനറൽ ആയിട്ടൊന്ന് നമ്മളൊരു പ്രാക്ടീസ് ആണ് ഫസ്റ്റ് ലെവല്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തേക്ക് വരുമ്പോ അതൊന്നും കൂടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും. ഞാൻ പറഞ്ഞില്ല 108 മുത്ത് എന്ന് പറഞ്ഞത് അത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? അതൊക്കെ ഗോപികമാരെയാണ്. അപ്പൊ ഗോപികമാരെ ലെവലിലേക്ക് നമ്മൾക്ക് ഉയരണം എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് അതിന്റെ കാര്യം. അപ്പൊ അതൊക്കെ ഒന്നും കൂടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും നമുക്ക് അടുത്തതിൽ വരുമ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 17ാമത്തെ അധ്യായം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അതിന്റെ സമ്മറിയാണ് പറഞ്ഞത്. അപ്പൊ സമ്മറി എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറയാണ് ഇതാണ് സത്യം. ഓം തത് സത്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓം തത്സദിതി നിർദ്ദേശം ബ്രാഹ്മണസ്ഥിത വിദാസ്മൃത ബ്രാഹ്മണാസ്തദേവേദശ്ച യജ്ഞസ്ഥ വിഹിതാപുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമനിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകമായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിന് യജ്ഞാനിഷ്ഠാണെങ്കിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്നു. അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് എത്തുന്നത് ഓം തത് സത്തിലേക്കാണ്. അപ്പൊ അതെന്തിനാ ചെയ്യുന്നത്? അതില്ലെങ്കിൽ പരിപൂർണമാവില്ല ഒരു കാര്യം. എല്ലാ കാര്യങ്ങളും പരിപൂർണമാണെങ്കിൽ ഓം തത് സത് നമ്മൾ ഉച്ചരിക്കണം. ഭഗവാൻ ഇല്ലാതെ ഒന്നും പരിപൂർണത ആവുന്നില്ല. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അതിന്റെ മീനിങ്. ഭഗവാനിൽ കൂടി മാത്രമേ എല്ലാതും ഓ തത് സത് എന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ പരമതത്വമായ ഭഗവാനെ ലക്ഷ്യമാക്കിയാണ് ഓം തത് സത് എന്ന ശാശ്വതമായ ഭഗവത് മുന്നിട്ട് അനുഷ്ഠിക്കുമ്പോൾ മാത്രം അവ ആധ്യാത്മിക ഉന്നതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുള്ളൂ. അപ്പൊ അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അതെന്താണ് ഓം തത് സത് എന്ന് സംസാരം, നമ്മള് ജനറൽ ആയിട്ട് സംസാരമല്ല അത്. ഓം സത് മന്ത്രത്തിന്റെ ഒരു പാർട്ട് എന്ന് പറഞ്ഞത് ശരിക്കും നമ്മൾ ഭഗവാനിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാനിലേക്ക് സമർപ്പിക്കുകയാണ്. അതിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനിലേക്ക് മാത്രം നമ്മള് സമർപ്പണാണ് ഓം സത് എന്ന് പറയുന്നത്. അത് അപ്പൊ അതില് പറഞ്ഞത് നമ്മളറിയാം ഓങ്കാരം എന്ന് പറയുമ്പോ ഓങ്കാരം തന്നെ ആദ്യത്തെ അക്ഷരം ഓം ആണ് അല്ലെ? അപ്പൊ ഓം ഓം എന്ന് പറഞ്ഞ ആ ഉ മ എന്നീ 3 അക്ഷരങ്ങളുടെ സംയോജിച്ചാണെങ്കിലും ഓങ്കാരം ഉച്ചരിക്കുമ്പോൾ ഓങ്കാരവും വിഷ്ണുവും വ്യത്യസ്തമല്ല എന്ന് തിരിച്ചറിയും. എന്തുകൊണ്ടാണ് നമ്മൾ ഓങ്കാരം? അപ്പൊ പ്രണവത്തിൽ ഞാൻ ഓങ്കാരാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ?
അപ്പൊ പ്രണവ് മന്ത്രം അതിൽ ഓങ്കാരം എന്ന് പറയുമ്പോൾ അതില് വിഷ്ണു അതായത് ഭഗവാനും ഓങ്കാരവും വ്യത്യസ്തമല്ല. അതാണ് ഓം. അതായത് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയാണ് ശരിക്കും നമ്മള് അത് ചെയ്യുന്നത്. അതായത് നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ് ചെയ്യണാണ്. അതിന് ഭഗവാൻ നാമമോ ഏതെങ്കിലും വൈദിക സൂത്രമോ ഉച്ചരിക്കുമ്പോൾ ഓം കൂട്ടിച്ചേർക്കണം. ഇത് വൈദിക സാഹിത്യത്തിന്റെ ചിഹ്നമാണ്. അപ്പൊ നമുക്കറിയാം നമ്മളൊരു യാത്ര തുടങ്ങുകയാണ് അല്ലെ. അപ്പൊ യാത്ര തുടങ്ങുമ്പോ ഒരു സെക്കൻഡ് അപ്പൊ ഇതിൽ പറഞ്ഞത് നമ്മള് എന്തൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭഗവത് നാമം അതായത് നമ്മള് ഓം എന്ന് ഉച്ചരിക്കണം, ഓം കൂട്ടിച്ചേർക്കണം. ഓം ഇല്ലാത്തത് ഒന്നും പരിപൂർണമല്ല. ഓം എന്ന് പറഞ്ഞത് എന്താണ്? ഓം എന്ന് പറഞ്ഞ വൈദിക സാഹിത്യത്തിന്റെ ചിഹ്നമാണ്. അതായത് നമ്മൾ ഒരു യാത്ര പുറപ്പെടാൻ പോകണം അല്ലെ. അപ്പൊ യാത്ര പുറപ്പെടുമ്പോ ചില ചിഹ്നങ്ങൾ നമുക്ക് കറക്റ്റ് വഴി നമുക്ക് മനസ്സിലാവണം അല്ലെ. ആ വഴിയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുക. അതാണ് ഫസ്റ്റ്, അതാണ് ചിഹ്നം, അതാണ് ഓം. പിന്നെ ആ ഓം എന്നുള്ള ശബ്ദം പറയുന്നത് നമ്മളെ ആത്മീയതയിലേക്കുള്ള ഒരു യാത്രയാണ്. ആ യാത്രയുടെ ഫസ്റ്റ് അടയാളമാണ് ഓം എന്ന് പറയുന്നത്. വേദസൂത്രങ്ങളിൽ നിന്നെടുത്ത 3 വാക്യങ്ങൾ ഇവയത്ര. ഓം ഇത്യാദി ബ്രഹ്മണ നേദിഷ്ടം നാമ. ഋഗ്വേദത്തിൽ നിന്നാണ് ഓം എന്നുള്ള ഒരു വേർഡ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്ത വേർഡ് എടുത്തിട്ടുള്ളത് രണ്ടാമത്തേത് ഓം തത് എന്ന് പറയുമ്പോ അത് 2 എടുത്തിട്ടുള്ളത് എന്ന് വെച്ചാൽ തത്തമസി. തത് എന്ന് പറഞ്ഞ തത്തമസി, ഞാൻ അതാകുന്നു എന്നുള്ള തത്തമസി, അത് 2ാം ലക്ഷ്യം. പിന്നെ സത് ഏവ സൗമ്യ, അത് 3ാം ലക്ഷ്യവും. അതായത് സത്ത് സത്യമായിട്ടുള്ളത്, അത് ചന്ദ്രോപനിഷത്തിൽ തന്നെയാണ് 2 വാക്യങ്ങൾ എടുത്തിട്ടുള്ളത്. ഉപനിഷത്തിൽ നിന്നും ആദ്യത്തെ എടുത്തിട്ടുള്ളത് ഋഗ്വേദത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓം എന്നുള്ള ശബ്ദം എടുത്തിട്ടുള്ളത് ഋഗ്വേദത്തിൽ നിന്നും, തത്വമസി എന്നുള്ള ചാന്തോപനിഷത്തിൽ നിന്നും, അതുപോലെ തന്നെ രണ്ടാമത് സത്ത് എന്നുള്ളതും ചാന്തോപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ 3 വാക്കുകൾ കൂടി ചേർന്നിട്ടാണ് നമ്മൾ ഓം തത് സത് എന്ന് പറയുന്നത്. അപ്പൊ ഓം എന്ന് പറഞ്ഞ ഫസ്റ്റ് വേർഡിന്റെ പറഞ്ഞത് എന്താണ്? അത് ലക്ഷ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ലക്ഷ്യം ഒരു സൂചനയാണ്, മനസ്സിലായേ? അപ്പൊ ലക്ഷ്യത്തിലേക്ക് ഞാൻ ചെയ്യണ ഒരു കർമ്മം, ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോവാണ്. അത് നമ്മൾ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടക്കണം. അപ്പൊ ഓം എന്നുള്ള വേർഡ് മനസ്സിലായി. വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രപാതിയിൽ പരമപുരുഷൻ പ്രാപിക്കാൻ എപ്പോഴും ഓം എന്ന വാക്കോടാണ് എല്ലാതും ആരംഭിക്കുന്നത്. ഓം ഇല്ലാതെ പരിപൂർണ്ണം. നമുക്കൊരു യാത്രയിൽ ഒരു ഇൻഡിക്കേഷൻ ഇല്ലാണ്ട് നമുക്ക് എറണാകുളത്തേക്ക് പോകണം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൽ വരാണ്ട് നമുക്ക് എറണാകുളത്തേക്ക് പോകാൻ പറ്റില്ല. അതാണ് ഓം കൊണ്ടുള്ള ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം ഇത് യത്യാത് ബ്രാഹ്മണോ നേദിഷ്ടം നാം ആദ്യ ലക്ഷ്യമാണ് ഓം. പിന്നെ ഓം എന്ന വിഷ്ണു, അത് നമ്മൾ പറഞ്ഞു ലക്ഷ്യത്തെ. അത് ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനായിരിക്കണം. അതാണ് ഫസ്റ്റ്, ആ സിഗ്നലാണ്, അത് ആ ചിഹ്നമാണത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, അടുത്ത ശ്ലോകത്തിൽ തസ്മാദോ മിത്യോദാഹൃത യജ്ഞാദാന തപക്രിയ പ്രവർത്തന്ത വിദ്യനോക്തോ സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദ്യ നിയന്ത്രണങ്ങൾ അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിന് എപ്പോഴും ഓം എന്ന വാക്കുകൾ ഉരുവിടുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ, അതായത് എപ്പോഴും അവർ ഓം എന്നുള്ള വാക്ക്, കാരണം നമ്മൾ എല്ലാ മന്ത്രങ്ങളിലും എന്തുണ്ട്? ഓം എന്നുള്ള ശബ്ദമുണ്ട്. ആ ഓം എന്തിനാ പറയുന്നത്? അത് ഭഗവാനാണ്. ആ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ആ പോയിന്റിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന് ഓം ആദ്യം ചേർക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ അടുത്ത ശബ്ദത്തിനെ പറ്റി പറയുന്നതാണ്. തത്യദീനഭിസന്ധായ ബലം യജ്ഞാതപ ക്രിയാദാന ക്രിയാശ്ച വിവിധ ക്രിയതേ മോക്ഷകാംക്ഷഭി. ബലദോഷം കൂടാതെ തത്തെന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്ര പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. തത്ത്, അതായത് തത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടേക്കാണ് ഭഗവാൻ? നമ്മൾ ആദ്യം ഓം പറഞ്ഞല്ലേ. അപ്പൊ നമ്മളെ ലക്ഷ്യം ഭഗവാനാണ്, അതായത് ഭഗവാന്റെ ചിഹ്നമാണത്. അത് നമ്മൾ അതിലേക്ക് നമ്മൾ കടക്കണം. എങ്ങനെ? നെക്സ്റ്റ് സ്റ്റെപ്പ് ഭഗവാനിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്തായിട്ട് മാറണം? നമ്മ ഭൗതിക ലോകത്തിൽ നിന്ന് വിമുക്തി നമുക്ക് വരണം. മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള വിരക്തി. മോക്ഷത്തിന് എന്ത് വിരക്തി വരണം? അത് നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിരക്തി വരണം.
അത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഉണ്ടായിട്ട് തത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഓരോ മന്ത്രങ്ങൾ ചെല്ലുന്നത് നമ്മൾ ഉള്ളിൽ നിന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ എനിക്ക് വേണം, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാതും ഉപേക്ഷിക്കുന്നു, മനസ്സിലായില്ലേ? ആ വിരക്തി, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു, അതാണ് തത്ത് എന്ന് പറയുന്നത്. ഭൗതിക ബലങ്ങൾ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഓം തത് സത് എന്ന് പറയുമ്പോൾ ഓം നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, ഞാൻ ചെയ്ത കർമ്മങ്ങളും അല്ലെങ്കിൽ ചെയ്യാനിരിക്കുന്ന കർമ്മങ്ങളിലും ഞാൻ ഒന്നും പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ മുക്തി ആഗ്രഹിക്കുക, അത് നമ്മൾ ഉള്ളിലേക്ക് വരുത്താണ്. അതാണ് അതിന്റെ കാര്യം. അത് നമ്മൾ മനസ്സിലാണ്ട്. അല്ലാണ്ട് ഓ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അത് നമ്മളെ മനസ്സിലാക്കണാണത്. അപ്പൊ അതാണ് ആ പോയിന്റ് പറയുന്നത്. മോക്ഷത്തിന് വേണ്ടിയുള്ള വിരക്തി തത്വ വിവരിക്കുന്നു. ഭൗതിക ഫലങ്ങൾ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലാതും എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതിക ഫലങ്ങളെ അവഗണിച്ചാണ്. അവർ നമ്മളെ ചിന്താഗതി, ബ്രഹ്മചാരികളെ പറ്റി പറയുമ്പോൾ അവരെപ്പോഴും പറയുന്ന നേരത്തിന്, അതായത് ഗൃഹസ്ഥം ഭൗതിക അത് ഞങ്ങളെ ഉള്ളില് ചിന്തയെ വരാൻ പാടില്ല എന്നാണ് അവർ പ്രാർത്ഥിക്കുക. അതാണ് ആ ലെവലിലേക്കാണ് അവർ. അങ്ങനത്തെ ചിന്ത വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബ്രഹ്മചാരികൾ, അവർ ബ്രഹ്മചര്യം സ്വീകരിച്ച വ്യക്തികളാണ് അല്ലെ, അവർക്ക് വീണ്ടും പല ചിന്തകൾ, ഗൃഹസ്ഥം അങ്ങനത്തെ ചിന്തകൾ വന്നാൽ അവർ പിന്നിലേക്ക് പോകും. അപ്പൊ തത്ത് എന്ന് പറയുമ്പോൾ എന്താണ്, ആ ചിന്തകൾ എന്നിലേക്ക് വരാൻ പാടില്ലേ, അങ്ങനത്തെ ഒരു പ്രാർത്ഥന കൂടിയാണ്. ആ മുക്തിയിലേക്ക് എന്നെ കൊണ്ടുപോകണമേ, അതാണ് അടുത്തത് തത്ത് എന്ന് പറയുമ്പോൾ. പിന്നെ അടുത്തത് സത്ത്. സദ്ഭാവേ സാധുഭാവേ സത്യതേ തത് പ്രയുജ്യതേ പ്രശസ്ത കർമ്മണി തഥാ സജ്ജത്തെ പാർത്ഥയുജ്യതേ യജ്ഞ തപസ്സിദാനേ ച സ്ഥിതി സദ്ദതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സത്യതേ വ്യാപിധീയതേ. ഇതിൽ പറയുന്നത് നിരപേക്ഷ ാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ അടുത്ത പോയിന്റ് പറഞ്ഞ എന്താണ്, അതായത് ആദ്യം നമുക്ക് ഒരു ഡയറക്ഷൻ കിട്ടി ഓമി കൂടെ. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, വിരക്തി, നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നു. എന്താ നമ്മൾ ചെയ്യുന്നത്? ഭക്തി, അല്ലെങ്കിൽ ഭക്തിപൂർവം ചെയ്യണ യജ്ഞങ്ങൾ. അപ്പൊ നമ്മൾ ഭഗവാനെ സേവിക്കണം, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഓം തത്സത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിലെന്താണ് സത്ത് എന്ന വാക്യം എന്തിനു ഉപയോഗിക്കുന്നത്? ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞം, അതാണ് ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മളെ ഒന്നും കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മള് ആദ്യം ഭഗവാൻ എന്താ, ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണ പോലെ ആ സിഗ്നല്, ചിഹ്നം, ഭഗവാന്റെ രൂപം കിട്ടണ പോലെ. അപ്പൊ ഭഗവാന്റെ രൂപം കിട്ടിക്കഴിഞ്ഞു, ഭഗവാനെ നമ്മൾ മനസ്സിലായി ഫസ്റ്റ് ലെവലില്. അപ്പൊ അത് മനസ്സിലായി, അപ്പൊ ആ സിഗ്നല് നമുക്ക് കിട്ടി, അല്ലെങ്കിൽ ആ ചിഹ്നം നമുക്ക് മനസ്സിലായി, അതിന് ഓം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടക്കുന്നത് എങ്ങോട്ടാണ്? നമ്മൾ ഭൗതികമായിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ അല്ലെ. ഇപ്പൊ നമ്മള് ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയുന്ന പോലെ തന്നെ നമ്മൾ എന്താണ്, ഇപ്പൊ ഒരു യാത്ര പോകണമെന്ന് വെച്ചാൽ, ഇപ്പൊ ശരിക്കും ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീട് നമ്മൾ വിടണം അല്ലെ, എന്നാലേ നമുക്ക് കടക്കാൻ പറ്റും. ലക്ഷ്യം എന്താണ്? ഡൽഹിയാണ്. നമ്മൾ വീട് വിടണം, അതാണ് തത്ത്. എന്താണ് ലക്ഷ്യം? ഓം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ, അത് ഓം തത് സത്ത് എന്ന് പറഞ്ഞു. അപ്പൊ ആ പ്രവർത്തനം, അപ്പൊ 3 കാര്യങ്ങൾ, അത് 3 കാര്യങ്ങളാണ്. അത് ഭഗവാന്റെ കാര്യമാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ചിഹ്നം, ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യം. രണ്ടാമത് നമ്മ അതിനു വേണ്ടി നമ്മൾ കുറച്ച് ക്വാളിഫൈഡ് ആയിരിക്കണം. നമ്മൾ എറണാകുളത്തേക്ക് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എറണാകുളത്തേക്ക് പോകാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളത് അതിന് പറഞ്ഞ ആ മുക്തി നമുക്ക് വേണം, അത് രണ്ടാമത്തെ. അത് നമ്മൾ ഓർമ്മിപ്പിക്കാനാണ് ഓം തത്ത്. പിന്നെ സത്ത് എന്തിലേക്കാണ് ചെയ്യുന്നത്? നമ്മൾ ഡൽഹിയിൽ എത്തണം അല്ലെ, ആ ഭക്തിപൂർവമായിട്ടുള്ള സേവനം, അല്ലെ എറണാകുളത്ത് എത്തണം, ഭക്തിപൂർവമായിട്ടുള്ള സേവനം, അതാണ് സത്ത്. അപ്പൊ അൾട്ടിമേറ്റ് എന്താ പറഞ്ഞു? ഭൗതിക ലോകത്തിൽ നിന്ന് വിരക്തി, ആത്മീയ ലോകത്തിലേക്കുള്ള കടത്തം. ഇതാണ് ഓം തത് സത്ത്. അതാണ് ശരിക്കും ഭഗവതിയുടെ സാരാംശം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 17-ാം അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകങ്ങളാണ് ഇതൊക്കെ. 3 ശ്ലോകത്തിലെ 4 ശ്ലോകം 5 ശ്ലോകം ഇതിനോട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ സത്തേവ സൗമ്യ ചന്ദോപനിഷത്തിൽ നിന്ന് വന്നിട്ടുള്ള ശ്ലോകങ്ങളാണ് സത്ത്. അപ്പൊ 2 ചന്ദോപനിഷത്തിൽ നിന്നും 1 ഋഗ്വേദത്തിൽ വന്നിട്ടുള്ളതാണ്. സത്ത് എന്നാൽ ശാശ്വതമായ ഭഗവാൻ സേവനത്തിന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആത്മീയ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. അത്തരം പ്രവർത്തനത്തിൽ പ്രവർത്തിച്ച വ്യക്തി ശാശ്വതമാകുന്നു. പ്രവർത്തനം ശാശ്വതമായി ലക്ഷ്യമിടുന്നു. പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങൾ ശാശ്വതമാണ്, എപ്പോഴും നിലനിൽക്കുന്നതാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അതായത് ആത്മീയത, ഭഗവാന്റെ സന്തോഷം,
അതെപ്പോഴും നിലനിൽക്കുന്നതാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് ഭൗതികയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. അതാണ് ഓം തത് സത് എന്ന് പറഞ്ഞത്. അത് പരിപൂർണമാണ്, അതിന്റെ അപ്പുറത്തൊന്നുമില്ല. അത് ഉള്ളിലേക്ക് ഏത് സമയവും നമ്മൾക്ക് ഉള്ളിലേക്ക് വരുത്തണാണ് അതൊക്കെ. അപ്പൊ അതില് പറയുമ്പോ വിവിധ വിധിവിഹിത കർമ്മങ്ങൾ എന്ന വാക്കുകൾ വേദസാഹിത്യത്തിൽ ഗർഭധാനം മുതൽ മരണം വരെ മനുഷ്യൻ അനുഷ്ഠിക്കുന്ന സംസ്കാര പ്രക്രിയകളെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ സാധാരണ പറയുന്ന ഒരു ഇതാണ് അല്ലെ വിധിവിഹിത കർമ്മങ്ങൾ. അതെന്താണ്? നമുക്കറിയാം പലതരം സംസ്കാരങ്ങൾ ഉണ്ടെന്ന് അറിയാം. നമ്മൾ 16 സംസ്കാരങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻസ് ആണെന്ന് അറിയാം അല്ലെ ജീവിതത്തില്. അതായത് ഗർഭധാരണം മുതൽ മരണം വരെയുള്ള ചടങ്ങുകളുണ്ട്. അപ്പൊ അതൊക്കെ എന്തിനാണ്? അതൊക്കെ ചെയ്യുന്ന അൾട്ടിമേറ്റ് നമ്മളെ ആ പ്യൂരിഫിക്കേഷനിലേക്ക് കൊണ്ടുവരാണ്. വൈദിക കർമ്മങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ടുള്ള വേദന സൃഷ്ടിച്ചിട്ടുള്ള എന്തിനാണ്? ഭഗവാനിലേക്ക് എത്തണം. അപ്പൊ അതിനുള്ള പ്യൂരിഫിക്കേഷൻ ആണ് ശരിക്കും പരിശുദ്ധിയിലേക്ക് കൊണ്ടുവരണാണ് ഈ കർമ്മങ്ങളെല്ലാതും. അതിന് ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട സംസ്കാരം സംസ്കരിക്കുകയാണ് നമ്മളെ അല്ലെ, പരിശുദ്ധീകരിക്കണം. നമ്മളെ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ പരിശുദ്ധീകരിക്കുകയാണ് നമ്മള്. അല്ലാണ്ട് നമ്മള് എന്തെങ്കിലും ചെയ്യാന്നല്ല, അത് നമുക്ക് അത് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മള് സംസ്കരിക്കുന്നത് അല്ലെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ. ഓം തത് സത്ത് ഉച്ചരിക്കുക വേണം നമ്മൾ ഏത് സമയത്തും. എന്തൊരു സംസ്കാരങ്ങളും ചെയ്യുമ്പോഴും അത് എന്തിനു വേണ്ടിയാണ്? അൾട്ടിമേറ്റ് നമ്മളെ പരിശുദ്ധിയിലേക്ക് അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ശരിക്കും ഓം തത് സത്ത്. അതിന് വേറെ ആത്മീയ ഭാവങ്ങൾ വേറെ, ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മളത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അതിന് പറഞ്ഞ സത്സംഗം, അതായത് ഏത് സമയത്ത് നമ്മൾ ദീക്ഷ സമയം എടുക്കുന്ന സമയത്ത് ഓം തത് സത്ത് എന്നൊക്കെ മന്ത്രിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല. അത് നമ്മൾ ഭൗതികത പഠിച്ചു, മറ്റേ എന്തിനാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് പറയാൻ നമ്മളെ എത്തേണ്ട റിസൾട്ട് ഉണ്ട് നമുക്ക്, അവിടേക്ക് നമ്മൾ എത്തണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത് പഠിക്കുന്നത്. അപ്പൊ അതിന് പറഞ്ഞാൽ നമ്മൾ നാമജപം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ അത് കൂട്ടിക്കൊണ്ടുവരണം. അതുപോലെ തന്നെ ഭക്ത സംഘങ്ങള്, അതിന് ഞാൻ പലപ്പോഴും പറയുന്നത് എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിരിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ഒരു കാര്യം എന്താണ്? അപ്പൊ ഒരു ഇന്ററാക്ഷൻ വരും അല്ലെ, നമ്മൾ തമ്മിൽ സംസാരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആരെയും കാണുന്നില്ല, ബ്ലാങ്കിലാണ് സംസാരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ഒരുവിധം അപ്പൊ എന്താണ് ഭക്തസംഘം ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു വരാണ് നമ്മളെ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന് പ്രഭുസ്വാമിയുടെ സ്വപ്നം അത് തന്നെയാണ്. ഭഗവാന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തികൾ, ഭഗവാന് വേണ്ടി സംസാരിച്ച് വരുമ്പോ അതിൽ ആനന്ദം കാണുന്നവരാണ് ഭക്തന്മാര്. അപ്പൊ അവർക്ക് ഗ്രൂപ്പ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല ഗ്രൂപ്പുകളുണ്ട്. അത് അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ എഞ്ചിനീയേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും, ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെ പൊളിറ്റീഷ്യൻസിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും. അവിടെ ഡിസ്കഷൻ അവരെ കാര്യങ്ങളായിരിക്കും, ആയ സബ്ജക്റ്റ് ആയിരിക്കും. പക്ഷെ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതിനെ നമ്മൾ സാധാരണ മറ്റുള്ളവർ പറയും അത് ഭക്തിഭ്രാന്ത് മൂത്ത് എന്നൊക്കെ പറയുന്നതിന്റെ ജനറൽ ആയിട്ട് ഒരു വേടാ. കാരണം എന്താ വെച്ചാൽ അതിന്റെ ടേസ്റ്റ് അത് ഭക്തന്മാർക്ക് അറിയുള്ളൂ അല്ലെ, മറ്റുള്ളവർക്ക് അത് മനസ്സിലായെന്ന് വരില്ല. അപ്പൊ നമ്മളെ ഗ്രൂപ്പിന് വളരെയധികം ഇമ്പോർട്ടൻസ്. അതിന് നമ്മൾ ഇന്ററാക്ഷൻസ് പറയുന്നത് കൂടുതലും ചോദ്യങ്ങള്, നമ്മളെ എല്ലാതും ഉപനിഷത്തുകൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്? ശരിക്കും ചോദ്യോത്തരങ്ങൾ, ശിഷ്യനും ഗുരു തമ്മിലുള്ള ചോദ്യോത്തരം. അതെന്താണ്? ഒരു ബോണ്ടേജ് ക്രിയേറ്റ് ചെയ്യാണ് അവര് തമ്മിൽ. അങ്ങനെ വന്നാലോ ഭക്തിയിലേക്ക് നമ്മൾ ഉയരാൻ പറ്റും. നമ്മൾ പറയുന്നത് സാധു, ശാസ്ത്ര, ഗുരു, ഈ മൂന്നാണ് ഭക്തിയിലേക്ക് നമ്മൾ ഉയർത്തുക. അല്ലാണ്ട് നമ്മൾ ശാസ്ത്രം പഠിച്ച് മാത്രം ഇരുന്നുകൊണ്ട് നമ്മൾ ഭക്തിയിലേക്ക് ഉയരാൻ പറ്റില്ല. സാധു മാത്രമായാലും ഭക്തിയിലേക്ക് ഉയരാൻ പറ്റില്ല. സാധു സംഘവും വളരെ ആവശ്യമാണ്. അടുത്ത ശ്ലോകം. അശ്രദ്ധയാഹുതം തദം തത്സദാ തദം കൃതം ചേത് അസത്യാത്യുച്യതേ പാർത്ഥ നാചം തത്തദേ പ്രേത്യനോ നോഹിഹം. പരമപുരുഷന് പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികമായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനമാണ്. ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും അസത്തായി മാറുന്നു. അതെന്താണ്? ഈ പരലോകത്തിന് ഉപകാരമില്ല, നമ്മൾ ഈ ലോകത്തിന് ഉപകാരമില്ല, അന്ന് അതില് ഇഹലോകത്തിന് ഉപകാരമില്ല, പരലോകത്തിനും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത്ര അത്ര വിശ്വാസത്തോടു കൂടി മാത്രമേ നമ്മൾ ചെയ്യാവൂ. അതൊന്നും ഞാൻ പറഞ്ഞു, നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിലൊന്നും പ്രത്യേകം നമുക്ക് എത്ര പറഞ്ഞാലും ആ വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ അത് പതുക്കെ അനുഷ്ഠാനങ്ങളും അതിലെ സാധനങ്ങളിൽ കൂടി നമ്മൾ പതുക്കെ വളർത്തി കൊണ്ടുവരാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ താഴ്ത്തിക്കാണ് പോണത്. നമ്മൾ അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചൈതന്യ മഹാപ്രഭു അത്രയാണ് നമ്മ 16 മാലിന്യം ജനറൽ പറയണം. അതെന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും അല്ലെ. ശരിക്കും 64 മാലിന്യം കണക്ക്. അപ്പൊ ഒന്ന് ആലോചിച്ചേക്കേ. അപ്പൊ ആ ലെവലാണ് വലിയ വലിയ ആചാര്യന്മാര് അങ്ങനെയാണ് അത് പറയുന്നത്.
അപ്പൊ പ്രഭാസ്വാമിയാണ് അത് 16 കുടിച്ചത്. അത് പ്രത്യേകിച്ച് നമുക്ക് വേണ്ടിയിട്ടല്ല, കാരണം ഇത് എവിടെയാണ് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഫോറിനിലാണ്. ഫോറിനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫോറിനേഴ്സ് എന്ന് പറഞ്ഞ ഇതൊന്നും മനസ്സിലാവാത്തതും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്കും. സത്യം പറഞ്ഞ എന്താണ്, നമ്മളിപ്പോ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്താ ചെയ്യണത്, എല്ലാതും ഇമ്പോർട്ട് ചെയ്യണം അല്ലെ, ഫോറിൻസ് നിന്ന് എല്ലാതും ഇമ്പോർട്ട് ചെയ്യണം, അവരെ കൾച്ചർ അടക്കം ഇമ്പോർട്ട് ചെയ്യണം നമ്മൾ അല്ലെ, എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് അവരെന്ത് പറഞ്ഞാൽ അതൊക്കെ ഫൈനല്. നമ്മൾ ആകെപ്പെടും പ്രഭാസ്വാമി ഒരേ കാര്യം അങ്ങോട്ട് എക്സ്പോർട്ടാണ് ചെയ്തത്. എന്താ ചെയ്തത്, നമ്മുടെ ആത്മീയ കാര്യം അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തു. അതാണ് ആ വ്യത്യാസം. അതാണ് നമുക്കിപ്പോ ചെറിയ എക്സ്പോർട്ടാണ് എന്താണ് നമ്മുടെ ആത്മീയത. നമുക്ക് ഇവിടെ അത്ര വാല്യൂ ഇല്ലെങ്കിൽ അവർക്ക് അതിന്റെ ക്വാളിറ്റി അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ അതിന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ഇസ്കോണിന്റെ പല ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കാം, അവരായിരിക്കും പൂജാകാര്യങ്ങൾ ചെയ്യേണ്ടത്, നമ്മള് നോക്കിയിരിക്കുക ചെയ്യണത്. കാരണം നമ്മുടെ സംസ്കാരം, നമ്മൾ ഇനി വരും, ഇനി അവരങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരിങ്ങോട്ട് വരുമ്പോ നമ്മൾ കൊക്കോള നമ്മൾ കുടിക്കും, നമ്മളെ കരിക്കോളം നമുക്ക് കുടിക്കില്ലാത്ത പോലെയാണ് നമ്മുടെ സിറ്റുവേഷൻ. അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തായാലും. അതാണ് പ്രഭാസ്വാമി അത്തരം കറക്റ്റ് പ്ലാനിങ് ആ ചെയ്തത്. അത് പറയുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. കാരണം ഞാൻ അവിടെ എക്സ്പോർട്ടാണ് കൊടുത്തത്, എക്സ്പോർട്ടാണ് ചെയ്തത്. കാരണം ഇവിടെ നിന്ന് ആത്മീയത അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയും, അങ്ങനെ അത് തിരിഞ്ഞേ വരുള്ളൂ. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും തിരിച്ചലാണ്. അപ്പൊ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ വിശ്വാസത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യണം. ആധ്യാത്മികമായ ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്ന എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനം തന്നെ. അത്തരം പ്രവർത്തികൾ നീചങ്ങളാണ് ഈ ശ്ലോകം ഉദ്ഘോഷിക്കുന്നു. അതിന് നമ്മൾ ചെയ്യുന്ന എല്ലാ ധർമ്മത്തിലും ഓം തത് സത് എന്ന് നമ്മൾ പറയണ എന്താണ്, നമ്മളത് ജനറലായിട്ട് ഒരു മന്ത്രം പോലെ ഇങ്ങനെ പറയണം. പക്ഷെ അതിന്റെ ഉൾക്കൊള്ളണം, നമ്മൾ എന്താ പറയണെന്ന്. അതാണ് ഓം തത് സത് എന്ന് പറയുന്നത്. ബദ്ധരായ അവസ്ഥയിൽപ്പെട്ടിരിക്കെ മനുഷ്യരോ ദേവന്മാരോ പ്രേതങ്ങളോ ഉപരാധികളായ ലക്ഷന്മാരെ ആരാധിക്കാൻ ആഗ്രഹിക്കും. തമഗുണത്തിലേക്കാൾ രജഗുണത്തിൽ നന്നാണ് സാത്വികഗുണം. നേരിട്ട് കൃഷ്ണപദത്തിനാവാനായിട്ട് ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ നമ്മളെ അവസ്ഥ, അതിന് ബദ്ധരായ അവസ്ഥകൾക്ക് പല ഭൗതികമായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ പല ദേവതാ സങ്കല്പങ്ങളെ നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കും. അത് പക്ഷെ എന്നാലും നമ്മൾ അതിൽ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഗുണം, അത് നമുക്ക് പറഞ്ഞല്ലേ, ശ്രദ്ധ വിഭാഗങ്ങളിൽ പറഞ്ഞു, രജോ ഗുണമുള്ളവർക്കും ദേവന്മാരുണ്ട്, തമോ ഗുണമുള്ളവർക്കും ദേവന്മാരുണ്ട്, സാത്വിക ഗുണമുള്ളവർക്കും ദേവസങ്കല്പങ്ങളുണ്ട്. പക്ഷെ ബെറ്റർ ഏതാണ്, സാത്വിക ഗുണമുള്ളവർക്കാണ്. സാത്വികമായിട്ടുള്ള ഗുണമാണ് ഏറ്റവും നല്ലത്. അതെന്താണ്, പതുക്കെ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരും. അപ്പൊ ഇനി ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടത് എത്രയാണോ ആ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ കടക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഇതിലെ 3 ശ്ലോകം ഉള്ളൂ. മെയിനായിട്ട് 3 സബ്ജക്റ്റ് ആണ് ഓം തത് സത് എന്ന് പറയുന്നത്. അപ്പൊ അതോടെ ഈ അധ്യായം കഴിയാണ്. ഞാൻ അടുത്ത അധ്യായം 18 നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസറും ചെയ്യാം. അതുപോലെ തന്നെ 17 നമുക്ക് ഞാൻ ചോദിക്കാം കുറച്ച് ക്വസ്റ്റ്യൻസ്. സിമ്പിൾ ആയിട്ടാണ്. 17 അധ്യായം കുറച്ച് ഈസിയാണ്. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് തന്നെ ചോദിക്കാം. നമുക്ക് 16-ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ചെയ്തിട്ടുണ്ടായിരുന്നില്ല? ആ പറയൂ രാമേന്ദ്രൻ. ലെവൽ 10 ചോദ്യം തന്നെയാണല്ലോ 16-ാമത്തേതും. 16 ലെവൽ ഫസ്റ്റ് തന്നെയാണ്. അതെ, അത് തന്നെയാണ് അല്ലേ? 15 തന്നെയായിരുന്നു. ശരി, നമുക്കൊന്നും കൂടെ നോക്കാം, കാരണം ഒരു റിവിഷൻ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യനുകളായിരിക്കും അല്ലേ ഓട്ടോമാറ്റിക്. അപ്പൊ എന്താണ് 16-ാമത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതർക്കുള്ള 26 ഗുണങ്ങൾ ഏതെല്ലാം? 26 ഗുണങ്ങൾ. അത് എത്രാമത്തെ ശ്ലോകത്തിൽ തന്നെയാണ്? 3. 1 തൊട്ട് 3 വരെ ശ്ലോകങ്ങളിലുണ്ട് അല്ലെ? ഏതൊക്കെയാണ് അത്? ഒന്നാമത് മൊത്തം ഉണ്ട്. 3-ലുണ്ട്. 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങൾ അല്ലെ? 26 ഗുണങ്ങൾ മൊത്തം 26 ഇതിലുണ്ട് പ്രഭുജി. 26 അല്ലെ? ഓക്കെ, അത് വായിച്ചൊന്ന്. എന്നാണ് 26 ഗുണങ്ങള്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ,
ഓക്കെ, ഇത്രയാണ് 26 ഗുണങ്ങൾ. സാത്വികമായിട്ടുള്ള അല്ല ദൈവത്തിന് പ്രകൃതി ദിവ്യ പ്രകൃതി അനുഗ്രഹീതരായവർക്കുള്ള ആ ഗുണങ്ങളാണ് ഇത്രയും. അപ്പൊ നമ്മൾ എന്താണ് ഇതിലേക്ക് നമ്മൾ എത്തണം. രജസ് തമസ് ദേവഭാവവും അതുപോലെ തന്നെ അസുരൂപം. ഇത് ദേവഗുണം എന്ന് പറയും. ദൈവികമായിട്ടുള്ള ഗുണമുള്ളവര് ഈ ലെവലിലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ ലെവലിലേക്ക് എത്തണം. ഈ ദൈവിക ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലോ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റുള്ളൂ? വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നമുക്ക് പെട്ടെന്ന് എല്ലാവരും നമുക്ക് പെട്ടെന്ന് എത്തിന്ന് വരില്ല. അതാണ് പ്രശ്നം. നമ്മൾ ഇതൊക്കെ പറയാൻ വളരെ സുഖമാണ്. തപസ്, ലാളിത്യം, അഹിംസ, സത്യം, പരദൂഷണത്തിൽ വെറുപ്പ്, ധൈര്യം, ശൗച്യം, ഇതങ്ങനെ പല കാര്യങ്ങളുണ്ട്. 26 ഗുണങ്ങളൊന്നും നമുക്ക് എത്തിന്ന് വരില്ല. പല ഗുണത്തിലും പല ഏറ്റക്കുറച്ചിലുണ്ടാവും. എല്ലാവർക്കും ചിലർക്ക് സത്യം കുറച്ച് പറയും, ചിലർ കൂടുതൽ പറയും, ചിലർ കുറച്ച് ലാളിത്യം ഉണ്ടാവും. അങ്ങനെ എല്ലാതും ഒരു മസാല പരിവാണ് നമ്മുടെ ജീവിതം. അപ്പൊ അതിൽ നിന്നൊരു പ്യൂരിഫിക്കേഷൻ വേണ്ടിയാണ് നമ്മൾ എന്താണ് അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഉയരാൻ പറ്റും. അത് ക്ലിയർ ആണ്. നമുക്ക് ഭഗവാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദുരുപയോഗം ചെയ്യാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. അത് എത്ര ചെയ്യുന്നുവോ അത്ര താന്നു പോകും. അതാണ് അങ്ങനെ ചെയ്യുന്നവരെയാണ് അസുരന്മാർ. നമുക്ക് കിട്ടിയ ചാൻസ് കംപ്ലീറ്റ് മിസ്യൂസ് ചെയ്യുന്നവരാണ് ദേവന്മാര്. അത് കറക്റ്റ് യൂസ് ചെയ്യുന്നവരാണ് ദേവന്മാര്. മിസ്യൂസ് ചെയ്യുന്നവരാണ് അസുരന്മാര്. അടുത്തത് അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? അഞ്ചാമത്തെ ശ്ലോകം അല്ലെ? ഓക്കെ, എന്താ പറഞ്ഞത് അഞ്ചാമത്തെ ശ്ലോകത്തില്? ദൈവിക ഗുണത്തിൽ എന്താണ്? അപൈത ഗുണങ്ങളെ മുക്തിസാധന, അസുര ഗുണങ്ങൾ ബന്ധകാരണം. പാണ്ഡുപുത്ര, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായ കൊണ്ട് നീ ദുഃഖിക്കണ്ട. അതാണ് ദൈവിക ഗുണത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മള് പതുക്കെ ആയിരിക്കും നമ്മൾ യാത്ര ചെയ്യണം. ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടണമെന്നില്ല, ചിലപ്പോൾ അടുത്ത ജന്മത്തിലായിരിക്കാം. എന്തായാലും നമ്മൾ ട്രാക്ക് പിടിച്ചിരിക്കണം. വളരെ സിമ്പിളാ. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ട എന്നാണ് പറയുന്നത്. പിന്നെ ശ്ലോകം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? എന്താ പറയുന്നത്? വായിച്ച ആസുര സ്വഭാവികളെ കുറിച്ച്. എന്താ വായിച്ചത്? 20ാമത്തെ വിവർത്തനം വായിച്ച കുന്തിപുത്ര. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികമധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അതെ. അപ്പൊ എന്താണ് പറയുന്നത്? നമ്മൾ ആസുര്യതയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ ഇതനുസരിച്ച് നമ്മളത് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കാൻ പോണത് നമ്മളെന്താണ് വീണ്ടും താഴ്ത്തിക്കാ പോവാം. മുകളിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നാ പറയുന്നത്. അതിന് അവരെ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ഭഗവാൻ എന്നുള്ള കാര്യത്തോട് അടുത്തു തുടങ്ങി. മനസ്സിലായി? അതായത് ആദ്യം എന്താ പറഞ്ഞത് ഭഗവാൻ? സ്വല്പം അഭ്യസ ത്രായതോ മഹത്വോ ഭയ എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ കുറച്ചെങ്കിലും നമ്മ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പാപങ്ങളിൽ നിന്ന് നമ്മൾ മുക്തിയാക്കുന്നു പറയുന്നുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോ പറയുന്നത് എന്താണ്? നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ താഴ്ത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആദ്യം ചെറിയ കുട്ടികളെ എന്താ ചെയ്യാൻ നമ്മൾ പഠിക്കാൻ വേണ്ടി പലതും നമ്മൾ പറയാം, മിഠായി വാങ്ങിച്ചു തരാം, അത് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞാൽ അത് ചെയ്യിപ്പിക്കുക അല്ലെ? പിന്നെ കുറച്ച് അവർ പഠിച്ച ലെവലിൽ വരുമ്പോ പിന്നെ നമ്മൾ വഴക്ക് പറയാൻ തുടങ്ങും. പഠിച്ചില്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നല്ലേ? ഇത് തന്നെയാണ് കാര്യം. ആദ്യം നമ്മളെ ഇനീഷ്യൽ സ്റ്റേജില് നമ്മളെ കൊണ്ട് ഇത് ചെയ്യും. അതായത് ഒരു കുട്ടി ഇപ്പൊ ഒരു 80% 70% ആദ്യം ഒന്ന് വർക്ക് ചെയ്യാത്ത കുട്ടികളൊക്കെ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ പറയും. അവൻ വർക്ക് ചെയ്ത് ഒരു ലെവലിൽ എത്തുമ്പോ പിന്നെ അവന് വഴക്ക് പറയാൻ തുടങ്ങും. നിനക്ക് ഇത്രയും കിട്ടിയിരുന്നാണല്ല, നീ എന്താണ് വീണ്ടും പഠിക്കാത്തെന്ന് പറയും. ഇതാണ് നമ്മൾ ഭക്തിയിലേക്ക് വരുന്തോറും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടഫ് കൂടാണ് ചെയ്യുന്നത്, ഈസി അല്ല. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജില് നമുക്ക് അതിന് 2 തരം ഉണ്ടെന്ന് പറഞ്ഞു. സോഫ്റ്റും ഉണ്ട് ഹാർഡും ഉണ്ട് ഭക്തിയില്. സോഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഹാർഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ശരിക്കും ഹാർഡാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ്. അപ്പൊ ഇതില് ഭഗവാൻ ഹാർഡിലേക്ക് കടന്നിരിക്കുകയാണ്. അതാണ് പോയിന്റ്. അത് നമ്മളെ അതിലേക്ക് നമ്മളെ ഉയർത്തണം, അല്ലെങ്കിൽ നമ്മൾ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അടുത്തത് എന്താണ്? അസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ. അസുര സ്വഭാവത്തിലുള്ള സ്വഭാവങ്ങൾ എങ്ങനെയാണ്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരിഷ്യം, അജ്ഞാതം. 4ാമത്തെ സ്വഭാവം.
ആദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ അത്? നാലാമത്തെ ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുരഗുണമാണ്. ഇതൊക്കെയാണ് ആസുര ഗുണങ്ങൾ. അഹങ്കാരം ഞാനാണ് അല്ലാതെ ചെയ്തിട്ടുള്ളത്, എന്നെ എല്ലാവരും അഭിമാനം, അല്ലാതെ എല്ലാവരും എൻ്റെ അടുത്ത് വരണം. ക്രോധം, പൗരുഷം, അജ്ഞാനം എന്ന് പറയുമ്പോ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ വൈദികമായിട്ടുള്ള നമ്മുടെ ധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ അതിന് പലതരം അർത്ഥമുണ്ട് അല്ലെ? ധർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്? അത് ആ ധർമ്മമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ധർമ്മമാണ്. നമുക്ക് സാമൂഹികമായിട്ടുള്ള ധർമ്മമുണ്ട്, അതേപോലെ തന്നെ നമുക്ക് കുടുംബപരമായിട്ടുള്ള ധർമ്മമുണ്ട്. ആ കുടുംബത്തെ നിലനിർത്തുന്നത് ഒരു ധർമ്മമായിരിക്കും, ആ സമൂഹത്തെ നിലനിർത്തുന്നത് ഒരു ധർമ്മമായിരിക്കും, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന പ്രപഞ്ചത്തിന്റെ നിയമങ്ങളായിരിക്കും, അതൊരു ധർമ്മമാണ്. മനസ്സിലായി? ഇത് അറിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അതിനെ ഘടകമായി വിരുദ്ധം ചെയ്യാം. ഇതാണ് അജ്ഞാനം കൊണ്ട് പറയുന്നത്. അപ്പൊ എന്താണ്? എല്ലാം തിരിയും. ഓക്കെ, അടുത്തത് നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതാണ്? നരകത്തിന്റെ 3 കവാടങ്ങൾ കാമ, ക്രോധ, ലോഭങ്ങളാണ് നരകത്തിന്റെ കവാടങ്ങൾ. 21. ഓക്കെ, അടുത്തത് ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ. അപക്വമായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റിദ്ധരുത്താനുള്ള പ്രവണത. 4 ദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 4 ദോഷമുണ്ട്. 3 എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ 4 ദോഷമുണ്ട്. അതായത് എന്തൊക്കെയാണ്? അപക്വമായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹ എന്നിവയാണ് ഇത് പറയുന്നത്. ഓക്കെ, അടുത്തത് മനുഷ്യ സമൂഹത്തിലെ എന്താണ് എല്ലാത്തരം വീഴ്ചകൾക്ക് കാരണം കുറിച്ചുള്ള അജ്ഞത, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള പ്രമാണങ്ങളോട് വെറുപ്പാണ് മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ വീഴ്ചകൾക്കും കാരണം. അപ്പൊ നമുക്ക് ഭഗവാനെ അറിയാൻ ആഗ്രഹമില്ല പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മീയ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹമില്ല എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ സംഭവിക്കുക? നമ്മൾക്ക് വീഴ്ച വന്നിരിക്കും. പിന്നെ നമുക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുള്ളൂ. അപ്പൊ അറിയാൻ ആഗ്രഹമില്ല എന്നുള്ള ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പൊ ജ്ഞാനം, അത് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഭക്തന്മാരിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ജ്ഞാനിനെയാണ് പറഞ്ഞത്. ജ്ഞാനിക്ക് കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവും. അപ്പൊ നമുക്ക് അറിയാനുള്ള ആഗ്രഹം അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കും. അടുത്ത് ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഭഗവത്ഗീതയുടെ കൃഷ്ണാബോധം ഉൾക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം, മഹാമന്ത്രം ജപിക്കണം, ഭഗവത് പ്രസാദം ഭക്ഷിക്കണം. അപ്പൊ എന്താണ് പറയണത്? 2-3 കാര്യങ്ങളുണ്ട്. മെയിൻ ആയിട്ട് പറയുന്നത് മഹാമന്ത്രം ജപിക്കണം. അതിന് ഫസ്റ്റ് പറയുന്നത് അതെന്താണ്? വളരെ പ്രക്രിയ ലളിതമാക്കിയിട്ടുണ്ട്. ശരിക്കും ഭക്തിയിലേക്ക് നമുക്ക് അത്ര എളുപ്പമല്ല ഭക്തി എന്ന് പറയുമ്പോൾ. സാധാരണ അതിന് ആദ്യമേ തന്നെ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ പറയുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്യാണ്ട് പോയി തപസ്സിരിക്കാന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ അവിടെ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ തപസ്സിരിക്കാനുള്ളതല്ല നിന്റെ ജീവിതം, അതുകൊണ്ടൊന്നും കിട്ടാൻ പോണില്ല, അതല്ല ഭക്തി, അതാ പറയുന്നത്. പക്ഷെ എന്താണ് ചൈതന്യ മഹാപ്രഭു, കാരണം എന്ന് വെച്ചാൽ ശരിക്കും അങ്ങനെയല്ല ഭക്തി ഉണ്ടാക്കേണ്ടത്. പക്ഷെ ചൈതന്യ മഹാപ്രഭു എന്താ പറയുന്നത്? ബേസിക് ആയിട്ട് നമ്മൾ അതിനേലും ഒക്കെ താന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കലിയുഗത്തിൽ നമ്മുടെ അവസ്ഥ. അതാണ് ഭഗവാൻ വീണ്ടും അവതരിച്ചിട്ട് ഒരേ രൂപത്തിൽ പല രീതിയിൽ ഭഗവാൻ അവതരിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ? ഇപ്പൊ ശങ്കരാചാര്യരായിട്ടും അതുപോലെ തന്നെ ബുദ്ധനായിട്ടും ഇങ്ങനെയൊക്കെ അവതാരങ്ങൾ പിന്നെ വന്നിട്ട് നമ്മളെ രീതിയിൽ എന്താണ് കലിയുഗമാണ് ലാസ്റ്റ്, കലി നിന്ന് വരാൻ പോണെന്ന് പറയാം അല്ലെ? പക്ഷെ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. കലിയല്ല വരുന്നത്, അതിന് മുന്നും പല അവതാരങ്ങൾ വരാം. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ അതുപോലെ തന്നെ നമുക്ക് അവതാരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ രീതിയിൽ എന്താണ് 10 ദശാവതാരങ്ങൾ നമുക്ക് കേട്ടിട്ടുള്ളൂ അല്ലെ? ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് ശ്രീകൃഷ്ണനാണ് തുടക്കുന്നു. അപ്പൊ നമ്മൾ അറിയുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ഇന്നലെ മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാരദ മഹർഷിന് ശരിക്കും കൊടുത്തിട്ടുള്ളത് ഏത്? രത്നാകരന് ഉപദേശം കൊടുത്തിട്ട് അങ്ങനെയാണ് ശരിക്കും വാൽമീകി. അപ്പൊ നാരദനാണ് കൊടുത്തിട്ടുള്ള ഉപദേശം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി, ഇന്നലെ അത് പറഞ്ഞപ്പോ. വാൽമീകി എന്ന് വിളിച്ചത് നാരദരാണ്. ഇത് കൊടുക്കണേ രാമ എന്നുള്ള ശബ്ദം കൊടുക്കുന്നത് നാരദനാണ്. അപ്പൊ പിന്നീട് നാരദൻ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട് ഉപദേശങ്ങൾ. നമുക്കറിയാം, ധ്രുവ മഹാരാജന് കൊടുത്തിട്ടുണ്ട്, ഈവൻ ഏതാണ് സൂത ഗോസ്വാമിക്ക്,
അങ്ങനെ സുഖദേവ ഗോസ്വാമിക്ക്, അങ്ങനെ പല പേർക്കും നാരദൻ എന്ന് പറയുമ്പോൾ നാരായണ രാമം എന്ന ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന ഇതാണ് അല്ലെ, ഋഷിയാണ്. അപ്പൊ ഭഗവാന്റെ നാമം എല്ലായിടത്തും പ്രചരിപ്പിക്കുക എന്നതാണ് നാരദന്റെ ലക്ഷ്യം തന്നെ. അപ്പൊ എവിടെ ഭഗവാനായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ അവിടെ നാരദൻ ഉണ്ടാവും. വളരെ സിമ്പിളാ. ഓക്കെ. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഫസ്റ്റ്. രണ്ടാമത്തത് അതിന് ചൈതന്യമാവോട് പറഞ്ഞിട്ടുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. രണ്ടാമത്തേത് എന്താണ്? ഭഗവത് സേവനം. ഭഗവത് സേവനം ഭക്തിപൂർവ്വം ഏർപ്പെടാം, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണ്? ഭഗവത് പ്രസാദം. ഭഗവത് പ്രസാദം എന്ന് പറയുമ്പോ സിമ്പിൾ ആയിട്ട് നമ്മള് ഭക്ഷണം അത് മാത്രമല്ല എല്ലാതും ഭഗവാനെ സമർപ്പിക്കുക, ആ ലെവലിലേക്ക് നമ്മൾ ഉയരാ. അതാണ് ഭഗവത് പ്രസാദം എന്ന് ഉദ്ദേശിക്കും. പ്രസാദം അതിലൊരു പാട്ട് തന്നെയാണ്. അതിന് നമുക്കറിയാം ഭഗവാൻ ടച്ച് ചെയ്തിട്ടുണ്ടോ അതെല്ലാതും എന്തായിരിക്കും? ആ വസ്തു പിന്നെ ആത്മീയമായിട്ട് മാറി, അത് പിന്നെ ഭൗതികമല്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യവും ഭഗവാൻ അർപ്പിക്കണം എന്ന് പറയുന്നത്. ഭഗവാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ആത്മീയമായി, അതിന്റെ കർമ്മബലങ്ങൾ അതിനുണ്ടാവില്ല, പാപങ്ങൾ അതിനുണ്ടാവില്ല. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് എന്നാ ചിക്കൻ നമുക്ക് ഭഗവാനെ ഏൽപ്പിക്കാന്നല്ല. അപ്പൊ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അതല്ല സംഭവിക്കുന്നത്. അതിന് പറഞ്ഞ നമ്മൾ സിമ്പിൾ ആയിട്ട് അതിന് പറഞ്ഞത് നമ്മൾ ജയിക്കാനും ആയ സംസാരിക്കണമല്ലോ. ഭക്തി എന്ന് പറയുമ്പോ അത് എന്റെ യുക്തി കൊണ്ട് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. അത് ഒന്നാമത്തെ കാര്യം. അപ്പൊ അതിനുള്ള അനുസരിച്ച് പല രീതിയിൽ നമുക്ക് പറയാം. അപ്പൊ ഞാൻ അതിലേക്ക് കടക്കണില്ല. ഇപ്പൊ പറഞ്ഞത് എത്ര ഉള്ളൂ? നമ്മള് 3 കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. നമ്മൾക്ക് നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, മന്ത്രം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. രണ്ടാമത്തേത് നമ്മള് ഭക്തിപൂർവ്വം സേവനത്തിൽ ഏർപ്പെടാം. ഭക്തിപൂർവ്വ സേവനവും ഭക്തിപൂർവ്വ സേവനവും ഭഗവാനും ഒന്ന് തന്നെയാണ്. അതാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഭഗവാനെ പറയുമ്പോ അചിന്യമാണ്, ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഓക്കെ. അടുത്തത് എന്താണ്? കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ്? എന്താ രാമേന്ദ്ര പ്രഭു? അതാണ് മാധവസേവ. മാധവസേവ എന്ന് പറയുമ്പോൾ അത് നമ്മൾ 12ാം അധ്യായത്തിൽ പഠിച്ചു കഴിഞ്ഞത്. മാധവസേവ, മാനവസേവ. മാധവസേവന് ചെയ്യേണ്ടത് അത് മാനവസേവ ആയിട്ട് വരും. നമ്മൾ എന്താ തിരിച്ചാണ് പറയുന്നത് അല്ലെ? മാനവസേവ മാധവസേവ എന്നാണ് പറയുന്നത്. അത് 12ാം അധ്യായത്തിൽ പറയുന്നത്. അത് തെറ്റെന്നല്ല. എന്താ പറയുന്നത്? അത് നമ്മളെ ഭക്തിയിലേക്കുള്ള ഒരു പടി മാത്രമാണ് അല്ലെ? 12ാം അധ്യായത്തിൽ ഭക്തിയോഗത്തിൽ നമ്മൾ പഠിച്ചു 4 തരം ലെവല് പറയണില്ലേ? ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഫസ്റ്റ് ലെവൽ എന്താണ്? അത് നമ്മള് ക്ലാസ് നമ്മൾ കഴിഞ്ഞു പോയാണല്ല. അതായത് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ, അതായത് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം. അതിൽ വരുന്നതാണ് അത് മാധവസേവ അല്ല മാനവസേവ എന്ന് പറയുന്നത്. കാരുണ്യ പ്രവണത്തിൽ ചെയ്യുന്നതാണ്. ഭാഗം പറഞ്ഞ അനുഷ്ഠാനങ്ങൾ ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളിൽ വരുന്നതാണ്. 4 കാര്യത്തിൽ വരണാണ് അത്. ഓക്കെ. അടുത്തത് കലിയുഗത്തിൽ ആരെല്ലാമാണ് തമ്മിലാണ് മത്സരം നടക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള അത്തര സ്വഭാവവും ദൈവിക സ്വഭാവവും തമ്മിലാണോ? അതായത് ബേസിക് ആയിട്ട് നമ്മൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭൗതികതയും ആത്മീയതയും. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മായനെയാണ് നമ്മൾ മത്സരിക്കുന്നത്. മായനായിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത് അല്ലെ? അവിടെ നിന്നാണ് നമുക്ക് അടക്കേണ്ടത്. ഓക്കെ. ഇത് കഴിഞ്ഞില്ലേ? പ്രഭുജി, 6ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്നുകൂടെ. 6ാമത്തെ എന്താ പറഞ്ഞത്? ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ ഏതെല്ലാം? അത് പറഞ്ഞാണല്ല. 24ാമത്തെ ശ്ലോകമാണ് മാതാജി. 24ാമത്തെ ശ്ലോകം. അപക്വമായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം, ഇതൊക്കെയാണ് ദോഷങ്ങൾ. നമുക്ക് വഞ്ചിക്കാനുള്ള പ്രവണത ഉണ്ടാവും. നമ്മ എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മളിൽ ഉള്ളിലുള്ളതാണ്. അതാണ് വഞ്ചിക്കാനുള്ളത്. ഇന്ദ്രിയങ്ങൾ ഫുള്ളല്ല. നമ്മൾ കാണുന്നതെല്ലാതും ശരിയായിക്കൊള്ളണമെന്നില്ല. ഓക്കെ. പിന്നെ വേറെ കഴിഞ്ഞില്ലേ ക്വസ്റ്റ്യൻസ്? ഓക്കെ. അപ്പൊ ഇനി അടുത്തതിലേക്ക് പോവാം. 18ാമത്തെ അധ്യായം. 17ാമത്തെ അധ്യായം കുറച്ച് ഈസിയാണ് അങ്ങനത്തെ രീതിയിൽ. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ്. നമ്മളെ സാത്വിക ഗുണത്തിലുള്ള 4 കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അതിന് ക്വസ്റ്റ്യൻ ഇട്ടിട്ട് നമുക്ക് നോക്കാം. നാളെ നോക്കാം അത്. ഇന്ന് നമുക്ക് 18ാം അധ്യായം സ്റ്റാർട്ട് ചെയ്യാം.
ഞാനൊരു കാര്യം, രണ്ട് കാര്യമുണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം, പിന്നെ പറയാം. ഓക്കെ, ഞാനിപ്പോ അതൊന്ന് ഷെയർ ചെയ്തോട്ടെ. ഒരു സെക്കൻഡ് കേട്ടോ, ഒന്ന് ലോഡായിട്ട് വന്നോട്ടെ സ്ലൈഡ്സ്. ഇതില് 18-ാം അധ്യായത്തിൽ പറഞ്ഞ സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ സന്യാസം ഓക്കെ, പക്ഷെ അത് പരിപൂർണമായിരിക്കണം. അതായത് കവി ഡ്രസ് ഇട്ടുകൊണ്ട് കാര്യമില്ല, ശരിക്കും പറഞ്ഞു അത് പരിപൂർണതയിലേക്ക് എത്തണം. അതിന്റെ മാർഗങ്ങളാണ്. അപ്പൊ വേറെ രീതി പറഞ്ഞാൽ ഇത് തന്നെയാണ് ഭഗവതിയിൽ പറയുന്നത് തന്നെ, പരിപൂർണ ലാസ്റ്റ് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതാണ് 18-ാം അധ്യായം മുതൽ 17 വരെ അധ്യായത്തിന്റെ വീണ്ടും ഒരു സംഗ്രഹം എന്ന് പറയുന്നത്. 17 അധ്യായത്തോടുകൂടി ഭഗവത് കഴിഞ്ഞു. അപ്പൊ ലാസ്റ്റ് പറഞ്ഞ ആ ശ്ലോകം ശ്രദ്ധിച്ചാണ്, ഓം തപ് സത്. അതാണ് ഭഗവതിയുടെ ലാസ്റ്റ് പറയുന്നത്, ഭഗവാന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാം നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. 18-ാം അധ്യായത്തിൽ തന്നെ സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ അതില് വരുന്നത് ശരിക്കും പറഞ്ഞ ഭക്തൻ, സിമ്പിൾ ഭാഷയിൽ പറഞ്ഞ ഈ ഭക്തൻ എന്ന് പറഞ്ഞ സന്യാസി. സന്യാസി എന്ന് പറഞ്ഞ പരിപൂർണ ഭക്തനെയാണ് നമുക്കൊരു സന്യാസി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. അവിടെ എത്തുമ്പോഴാണ് എങ്ങനെയാണ് സന്യാസം എന്ന് പറയുമ്പോൾ സർവധർമ്മ പരിത്യേജ. അതാണ് ലാസ്റ്റ് പറഞ്ഞു നിൽക്കുന്ന ശ്ലോകം. ലാസ്റ്റ് ആയി കൂടുതലുണ്ട്, പക്ഷെ ലാസ്റ്റ് ആ പോയിന്റിലേക്കാണ് എത്തുന്നത്. അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അത് ഞാൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞു. അതായത് ആയ ധർമ്മത്തെ പരിചരിക്കാന്ന് പറയുമ്പോ ഇപ്പൊ ബലി മഹാരാജാവിന്റെ കഥ ശുക്രാചാര്യർ വന്നിട്ട് പറയുന്നുണ്ട്, വരുന്നത് വിഷ്ണു ആണ്, മഹാവിഷ്ണു ആണ് വാമനായിട്ട് വരുന്നത്, നിന്നെ പറ്റിക്കാനാണ് വരുന്നത്, നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരാ പറയുന്നത്? ശുക്ര ആചാര്യനാണ് അല്ലെ. ആചാര്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഗുരുവാ. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരബ്രഹ്മാണ് അല്ലെ. അങ്ങനെയാണ്, ഗുരുവിനെ നമിക്കണം, ഗുരുവിനോട് തെറ്റുകൾ ചെയ്യാൻ പാടില്ല. പക്ഷെ ബലി മഹാരാജ എന്താ ചെയ്തത്? അത് തെറ്റിക്കാണ് ചെയ്തത് അല്ലെ. ബലി മഹാരാജാവിനെ അറിയാം ഇതൊക്കെ, ശുക്രാചാര്യർ വന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം എന്താണ്? അത് ഒരു ശിഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത് ഗുരുവിനെ സംരക്ഷിക്കണം. അത് തിരിച്ചുണ്ടായിട്ട് ഒരു കാര്യമുണ്ട്, അത് ഓർമ്മയുണ്ട? ഗുരുവിനെ സംരക്ഷിച്ചത് കൊണ്ട് ഗുരുവിന് ശാപം കിട്ടി, ആ ഗുരുവിന്റെ ശാപം കിട്ടിയിട്ടുള്ള ഒരു കഥയുണ്ട്. അതാരെങ്കിലും അറിയാം? കേട്ടിട്ടുണ്ടോ? കാലയില് പണ്ട് വന്നത് ആരാ? കർണന്റെ കഥ മനസ്സിലായി. അപ്പൊ അതിലേക്ക് നമുക്ക് കടക്കണില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാല് ആ ഗുരുവിനെ ധിക്കരിക്കുകയാണ് ചെയ്തത്. ശരിക്കും അത് ആർക്ക് വേണ്ടിയാ? ഭഗവാന് വേണ്ടി ധിക്കരിക്കുക. ശിഷ്യന്റെ ധർമ്മം എന്താണ്? ഗുരു പറയുന്ന കാര്യം മുഴുവനും കേൾക്കുക എന്നുള്ളതാണ്, ഗുരുവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് ഒരു ശിഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത്. അത് തെറ്റിച്ച് അതാണ് ധർമ്മം. ആ ധർമ്മത്തെയാണ്, ആ ധർമ്മം അടക്കം നിനക്ക് എന്ത് ചെയ്യാം? തെറ്റിക്കാം, നിന്നെ ഞാൻ രക്ഷിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ധർമ്മത്തിന്റെ കാര്യം പറഞ്ഞു. അല്ലാണ്ട് നീ തെറ്റുകൾ ചെയ്യാതിരിക്കാനല്ല പറഞ്ഞത്, ശരി ചെയ്യാതിരിക്കാനാണ് പറയുന്നത്. അതാണ് ആ വ്യത്യാസം. അത് മനസ്സിലാക്കണം നമ്മൾ. ധർമ്മം എന്ന് പറയുമ്പോ അധർമ്മം ചെയ്യാതിരിക്കാനല്ല പറഞ്ഞത്, ധർമ്മം ചെയ്യാതിരിക്കാനാണ് പറയുന്നത്. മനസ്സിലായ? അപ്പൊ അതാണ് സർവധർമ്മ പരിത്യേജ എന്നാണ് പറയുന്നത്.
അപ്പൊ അതാണ് അങ്ങനത്തെ പോയിന്റ്സുകളാണ് നമ്മളെ മൈൻഡിൽ വരേണ്ടത്. അപ്പൊ ആ ലെവലിലേക്കാണ് ഉയരേണ്ടത്. നമ്മള് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ നമുക്ക് അധർമ്മം തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലെ. നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ അതിന് നാമജപത്തിലും പറയുന്നത് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ ഫസ്റ്റ് ലെവലിൽ നമുക്ക് നാമങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തെറ്റുകൾ സംഭവിച്ചിരിക്കും. അപരാധത്തിന്റെ അവസ്ഥയാണ് ഫസ്റ്റ് ലെവല്. തെറ്റുകൾ സംഭവിച്ചിരിക്കും. അതിൽ നിന്നാണ് പിന്നെ നമുക്ക് മുക്തി അടുത്ത ലെവലിലേക്ക് വരുമ്പോഴാണ് തെറ്റുകൾ വരാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. അത് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഭക്തനെ സംബന്ധിച്ച് അച്ഛനാണോ അല്ലെങ്കിൽ ഗുരുവാണോ അല്ലെങ്കിൽ സഹോദരനാണോ ഇതൊന്നും നോട്ടില്ല. അൾട്ടിമേറ്റ് ഭഗവാന് വേണ്ടി. കാരണം ബലി മഹാരാജ് പറഞ്ഞിട്ടുണ്ട്, ഭഗവാനാണ് എന്നോട് വന്നിട്ട് ചോദിക്കണം, എന്റെ കയ്യിൽ ഒന്നുമില്ല. മനസ്സിലായില്ലേ? ആ ഭഗവാനാണ് എന്റെ അടുത്ത് വന്ന് ചോദിക്കാന്ന് പറഞ്ഞ് ഇതിനെപ്പോലെ എനിക്ക് സന്തോഷം വേറെ ആരിനെ കിട്ടാം? ഭഗവാന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതാണ് സുതളത്തിലാണോ വിതളത്തിലാണോന്ന് അറിയില്ല. ബലി മഹാരാജാവിന് എവിടെ? സുതളത്തിലാണോ? സുതളത്തിലാണെന്ന് തോന്നുന്നു എന്റെ ഓർമ്മയില്. സുതളത്തിലാണ്. കാരണം ബലി മഹാരാജാവിനെ സുതളത്തിന്റെ രാജാവായിട്ട് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് കഥ പോണത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 11ാമത്തെ ശ്ലോകം തൊട്ട് 12ാമത്തെ ശ്ലോകം വരുന്നത് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. വിരക്തിയോട് പ്രവർത്തിക്കുക, അതിനെ ത്യാഗം എന്ന് പറയുന്നു. നമ്മള് ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മൾ എല്ലാതും വേണ്ടാന്ന് വെക്കുന്ന ഒരു അവസ്ഥ, അതിനെ ത്യാഗം. സന്യാസം അടുത്തത് നിന്നിട്ടാ ത്യാഗം സന്യാസം, അതിന് അടുത്ത ശ്ലോകങ്ങളിൽ വരും. അത് ത്യാഗം എന്ന് പറയുന്നത് എല്ലാതും നമ്മൾ വേണ്ടാന്ന് വെക്കണം. വിരക്തി, ഫലം പ്രതീക്ഷിക്കാതെ. പിന്നെ അല്ലല്ല, ഫലം പ്രതീക്ഷിക്കാതെ എന്നല്ല, എല്ലാതും വേണ്ടാന്ന് വെക്കാം നമ്മള്. ആ അവസ്ഥ വൈരാഗ്യം, ഡിറ്റാച്ച്മെന്റ്. ഡിറ്റാച്ച്മെന്റ് എന്ന് പറയാം. അതായത് വിരക്തി. പിന്നെ അടുത്തത് എന്താണ്? 13 തൊട്ട് 18 വരെ ശ്ലോകങ്ങൾ പറഞ്ഞ സംഖ്യയുടെയും വേദാത്തിന്റെ ഉപസംഹാരം. പരമാത്മാവിനെ നയിക്കുന്ന പ്രവർത്തന പ്രതികാരത്തിന് സ്വാതന്ത്ര്യം നൽകുന്നു. ഇപ്പൊ സാഖ്യയോഗം അല്ലെങ്കിൽ വേദാന്തം, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഇപ്പൊ ഇത് ഭഗവതിയുടെ ഒരു സംഗ്രഹം പോലെയാണ് പറയുന്നത്, എന്താണ് ഭഗവതിയിൽ പറയുന്നത് എന്നുള്ളത്. പിന്നെ 19 തൊട്ട് 40 വരെ ത്രിഗുണങ്ങളുമായിട്ടുള്ള ബന്ധനം, അത് തമ്മിലുള്ള കണക്ഷൻ, ത്രികോണങ്ങൾ എന്താണ്. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഇതിൽ വരുന്നത്. കൂടുതലും കുറച്ച് ചെറിയ ചെറിയ വേരിയേഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ 17 അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കും 17 വരെ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കും 18ാം അധ്യായത്തിൽ വരുന്നത്. പിന്നെ 41, 48 വരെ ഉള്ളത് തന്റെ ജോലി ഭഗവാനെ ആരാധിക്കുന്ന യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പൊ തന്റെ ജോലി, നമ്മുടെ കർത്തവ്യം, നമുക്ക് 2 തരം കർത്തവ്യങ്ങൾ ഉണ്ടെന്ന് പറയും. ഒന്നെന്ന് പറഞ്ഞത് എന്താണ്? നമ്മുടെ ആത്മാവിനെ, അതിന് പരധർമ്മം, പിന്നെ സ്വധർമ്മം. സ്വധർമ്മം നമുക്ക് വേണ്ടിയിട്ടുള്ളത്, പരധർമ്മം ഭഗവാന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മമാണ്. ഇവിടെ എത്തുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മം മാത്രമായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ജ്ഞാനയോഗത്തിൽ നിന്ന് ശുദ്ധ ഭക്തിയുദ്ധ സേവനത്തിലേക്ക്, ജ്ഞാനയോഗം കിട്ടിക്കഴിഞ്ഞാൽ, അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ ശുദ്ധ ഭക്തി യോഗത്തിലേക്ക് നമ്മൾ കടക്കണം. പിന്നെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ശുദ്ധ ഭക്തിയിലേക്ക് നമ്മൾ പോകേണ്ടത്, പിന്നെ എങ്ങനെയാണ് പരമാത്മാവിനെ ശരണം പ്രാപിക്കുക, പിന്നെ ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ശുദ്ധ ഭക്തനാവും. അപ്പൊ രഹസ്യമായിട്ടുള്ള ജ്ഞാനാണ്, അത് ആർക്കും പെട്ടെന്ന് ലഭിക്കില്ല. ഭക്തി ആർക്കും ലഭിക്കില്ല. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഭക്തിക്കാണ്, കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതും ഭക്തിയാണ്. അതാണ് ആ രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനമാണ്. ആ രഹസ്യമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭക്തനാകുക. പിന്നെ ഭഗവതിയുടെ പഠനവും എനിക്ക് മനസ്സിലായില്ലേ എന്തോ. ഓക്കെ, അതായത് ഭഗവതിയുടെ പഠനം, അതിനെ പറ്റിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു സെക്കൻഡ്, ഭഗവത പഠനവും പ്രചരണവും. ഭഗവത പഠിക്കുക, പ്രചരിക്കുക, അതിന്റെ ഗുണം എങ്ങനെ, അത് ഭഗവാൻ പറയുന്നുണ്ട്. നമ്മൾ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടുന്നു, അത് പറയുന്നുണ്ട്. അതിന് ആചാര്യന്മാർക്കുള്ള ഒരു ഇൻസ്ട്രക്ഷൻസ്. അത് നമ്മള് പഠിച്ചാൽ മാത്രം പോരാ, ഭക്തനായ മാത്രം പോരാ, നമ്മൾ അത് പ്രചരിപ്പിക്കണം. ഭക്തന്മാർ
ഭക്തന്മാര് ഒരിക്കലും ഒരു പോയിന്റിൽ നിൽക്കാൻ പാടില്ല. അത് അതിന്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിനോട് അറ്റാച്ച്ഡ് ആവും. അതാണ് കുഴപ്പം. ഒരു കാര്യം നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, നമ്മളെ വീട് നമ്മൾ കുറെ നാൾ ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് അറ്റാച്ച്മെന്റ് വരും. ഇതും ഭക്തന്മാർക്ക് സംഭവിക്കും. അതാണ് പറഞ്ഞാൽ അങ്ങനെ നിൽക്കാൻ പാടില്ല. അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണം, ചുറ്റിക്കൊണ്ടേയിരിക്കണം. ആർക്ക് വേണ്ടി? മറ്റുള്ളവർക്ക് വേണ്ടി അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ഭക്തനെ ഭഗവാൻ പ്രത്യേക കരുണ്യാണ് ആ ഭക്തനോട്. അർജുനൻ ഉറച്ചു നിൽക്കുന്നു, സഞ്ജയന്റെ പ്രവചനം. അപ്പൊ അർജുനൻ ഉറച്ചു നിൽക്കണ അർജുനന്റെ പവറാണ് കാണിക്കുന്നത്. കാരണം അർജുനെ പറ്റി പറയുമ്പോ നമ്മൾ അതാണ് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ രണ്ട് കാര്യം പറയണത്. ഒന്ന്, നമ്മൾ പറയുന്നില്ല, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ല, നമ്മളതിന് ഞാൻ സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറയുന്ന വെച്ചാൽ ഒരു കാർ ഉണ്ട് നമുക്ക്. ആ കാർ എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾ പുറത്ത് പല കാര്യങ്ങൾ നടത്താൻ വേണ്ടി. അത് നമ്മൾ എന്നും ഡെയിലി മെയിൻറ്റെയിൻ ചെയ്ത് പെട്രോൾ അടിച്ച് അല്ലെങ്കിൽ വീട്ടിൽ പെട്രോൾ അടിച്ച് വെറുതെ കഴുകി വാഷ് ചെയ്ത് ഇടാനുള്ളതല്ല. ഇതാണ് ശരീരം, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിക്കണം നമ്മൾ. അർജുനന്റെ കംപ്ലീറ്റ് പവർ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്ന എന്തിനാണ്? ഭഗവാൻ പറഞ്ഞ കാര്യം, ഭഗവാന്റെ ആജ്ഞകൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മളെ ശരീരം എന്തിന്? കംപ്ലീറ്റ് ഭഗവാന്റെ ആജ്ഞകൾ നിറവേറ്റുന്നതിന് ഉപയോഗിക്കണം. പിന്നെ സഞ്ജയന്റെ പ്രവചനം. ഇത്തരം കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യണം. അപ്പൊ 17 അധ്യായത്തിന്റെ തന്നെ ഒരു സമ്മറി എന്ന് നമുക്ക് പറയാം. 18ാമത്തെ അധ്യായം ചെറിയ ചെറിയ വേരിയേഷൻസ് നമുക്ക് അതിൽ കാണാൻ പറ്റും. അപ്പൊ 1 തൊട്ട് 6 എന്ന് പറഞ്ഞ കർമ്മ വിഭാഗം. നമ്മൾ ഇത് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെ. അപ്പൊ 1 തൊട്ട് ഇതിൽ എന്ന് പറയുമ്പോ 18 തൊട്ട് 12 വരെ കർമ്മയോഗത്തിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ യഥാർത്ഥം നമ്മൾ ആദ്യം 1 തൊട്ട് 6 വരെ കർമ്മയോഗം പറഞ്ഞ പോലെ തന്നെ. അപ്പൊ യഥാർത്ഥ സന്യാസം തന്റെ പ്രവർത്തനം ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തന്റെ പ്രവർത്തന ഫലങ്ങൾ ഉപേക്ഷിക്കുന്നു. സന്യാസത്തിനെ പറ്റി പറയണം. എന്താണ് സന്യാസം? സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ അർജുനൻ വെറുതെ ചെന്നിരിക്കുന്നതല്ല സന്യാസം. അവിടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അർജുനൻ എന്താണ്? ഒരു ഭക്തനാണ്. അപ്പൊ അതിന് അർജുനൻ പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ? അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് സന്യാസം. അല്ലാണ്ട് പക്ഷെ എന്താണ്? പ്രവർത്തിച്ചതിന്റെ ഫലം ഉപേക്ഷിക്കണം. ഞാൻ യുദ്ധം ജയിച്ചിട്ട് എനിക്ക് രാജാവാണെന്ന് അർജുനൻ ചിന്തിക്കുന്നില്ല. അതാണ്. പക്ഷെ എന്താണ്? ആ പ്രവർത്തനങ്ങളുണ്ട്. അതാണ് സന്യാസം എന്ന് പറയുന്നത്. അതാണ് ഭക്തൻ. അതാണ് സന്യാസത്തിന്റെ പരിപൂർണ. അതാണ് അർജുനെ മുൻനിർത്തിയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മളെ കർമ്മങ്ങൾ, സ്വധർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അത് ഭഗവാന് വേണ്ടി ചെയ്യണം. അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. വ്യാമോഹത്തിൽ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിന് തമോ ഗുണമുള്ളതാണ്. ക്ലേശകരമായ വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് രജോ ഗുണമാണ്. ഭൗതിക സംഗ്രഹീതനായാലും ബലമുദ്ദേശം തന്റെ കർത്തവ്യം മാത്രമേ കരുതിക്കൊണ്ടിരിക്കുന്ന വിധം ചെയ്യുന്നവൻ ത്യാഗം സാത്വികമാണ്. അങ്ങനെ ത്യജിക്കുന്ന പ്രതികരണമൊന്നും അനുഭവിക്കുന്നില്ല. അപ്പൊ 3 തരം കർമ്മങ്ങളെ പറ്റിയാണ് പറയുന്നത്. 3 തരം കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കർമ്മങ്ങൾ. അർജുനന്റെ ധർമ്മം എന്ന് പറഞ്ഞ യുദ്ധം ചെയ്യലാണ്. അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തിലേക്ക് പോവും? അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തമോ ഗുണത്തിലേക്കാണ്. അത് ക്ലേശകരം എന്ന് വെച്ചിട്ട് അർജുനൻ ചെയ്യണത് അല്ലെ? സ്വന്തം ബന്ധുമിത്രാദികളെ വധിക്കും എന്നൊക്കെ ഉള്ള ഒരു പേടി കാരണമാണ്. അപ്പൊ എന്താണ്? ആയ കർമ്മം എന്ന് പറഞ്ഞ തമോ ഗുണത്തിലേക്ക് പോവും. പിന്നെ ക്ലേശകരം വെച്ചോ ബുദ്ധിമുട്ടോ കണക്കാക്കി കറക്കുന്ന ഉപേക്ഷിക്കുന്നത് എന്താണ്? രജോ ഗുണമാണ്. അപ്പൊ രജോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറിപ്പോയി എനിക്കുന്നത്. തീയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് തമോ ഗുണം. ക്ലേശകരം എന്ന് വെച്ച് മാറുന്നതാണ് രജോ ഗുണം. പിന്നെന്താണ്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവനാണ് ത്യാഗം. അത് സാത്വികമായിട്ടുള്ളതാണ്. തന്നെ കരുതിക്കൊണ്ട് വിധികർമ്മം ചെയ്യുന്നതിന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ അവിടെ അർജുനന്റെ കറക്റ്റ് പോയിന്റിലെത്താണ്. കാരണം അർജുനൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്ന അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കാതിരിക്കുക. അതാണ് ശരിക്കും സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ഭക്തിയിൽ നമ്മൾ ചെയ്തു വരുന്നത്. ഓക്കെ, ആദ്യത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം വായിച്ചിട്ട് നമുക്ക് നിർത്താം. അദ്ദേഹം പറയുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് സന്യാസത്തിന്റെ പരിപൂർണത. അർജുന ഉവാച സന്യാസോ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ച ഋഷികേശ പൃഥ്വികേശിന ദിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം അറിയുവാൻ ആഗ്രഹമുണ്ട്. ത്യാഗം എന്താണ്? സന്യാസം എന്താണ്? ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതെനിക്കൊന്നും കൂടെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ത്യാഗമല്ല സന്യാസം, അതാണ് മനസ്സിലാക്കേണ്ടത്.
സന്യാസം വേറെ, ത്യാഗം വേറെ. അപ്പൊ രണ്ടും എന്ത് തമ്മിൽ നമ്മൾ വ്യത്യാസം എന്താണ് ഒന്ന് പറഞ്ഞു തരാൻ പറയുന്നു. കേസി എന്ന് പറയുമ്പോൾ അസുരനാണ്, അസുരനെ ഹനിച്ചവൻ. അപ്പൊ അസുരം എന്ന് പറയുമ്പോ നമ്മുടെ ഉള്ളിൽ സംശയം ഉണ്ടെങ്കിൽ സംശയം ദൂരീകരിക്കേണ്ടത് നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ എന്താ, സംശയം ഉണ്ടെങ്കിൽ ആസുര്യമാണ് അല്ലെ സംശയം. അപ്പൊ എന്താണ്, നമുക്ക് ആസുര്യ ഗുണത്തിൽ നിന്ന് ആത്മീയതയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. ആസുര്യ സ്വഭാവം എടുത്ത് കളഞ്ഞാലോ നമുക്ക് ഭഗവാൻ അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ദൈവീയ ഗുണത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ ആസുര്യ ഗുണം അതെടുത്ത് കളയൂ എന്നാണ് ഇൻഡയറക്റ്റ് പറയുന്നത്. അതാണ്, അത് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ. കാരണം എന്റെ ആഗ്രഹങ്ങൾ ഭഗവാൻ അറിയാം, ഞാൻ എന്താണ് ചിന്തിക്കുന്നത്, ഞാൻ എന്താ കാണുന്നത് ഭഗവാൻ അറിയാം. അതാണ് ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ എന്റെ ആഗ്രഹങ്ങളും ഭഗവാൻ അറിയാം. അത് കാരണം കൊണ്ടാണ് പറയുന്നത് എനിക്ക് ഈ രണ്ട് കാര്യം അറിയാൻ ആഗ്രഹമുണ്ട്. എന്താണ് സന്യാസം, എന്താണ് ത്യാഗം, അതിനെപ്പറ്റി പറയാൻ പറയണം. അപ്പൊ അതിൽ പറയണത് ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവതിയിലെ എല്ലാ അധ്യായങ്ങളും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതിന് 18-ാം അധ്യായത്തിൽ വരേണ്ട ആവശ്യമില്ല. 17-ാം അധ്യായം വരെയും ഭഗവാൻ എന്താണ് പറയുന്ന, ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനമാണ് അൾട്ടിമേറ്റ് പരമലക്ഷ്യം. അതാണ് സന്യാസിന്റെ അകത്ത് പറഞ്ഞത്. യോഗനാമപ്പി സർവേഷം, സ്വാത്മാവിൽ നിന്ന് മനനം ചെയ്തുകൊണ്ടിരിക്കാനാണ് യോഗിയിൽ വെച്ച് ശ്രേഷ്ഠൻ. എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അവനാണ് ശ്രേഷ്ഠൻ. ഓക്കെ. പരംപുരുഷനായ മഹാവിഷ്ണുവിന്റെ പ്രതീകമായ ഓം തത് സത് എന്ന് വാക്ക് ഉച്ചരിച്ചു വേണം സകല കർമ്മങ്ങളും ചെയ്യുവാൻ എന്ന നിർദ്ദേശത്തോടെയാണ് 18 അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ നമ്മളത് കഴിഞ്ഞു, 17-ാം അധ്യായത്തിലും കണ്ടു കഴിഞ്ഞു. അപ്പൊ ആ വാക്ക് വളരെ ഇമ്പോർട്ടന്റ്, നമ്മൾ എപ്പോഴും ഉച്ചരിക്കാറുണ്ട്, പക്ഷെ എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അത് ഓം തത് സത്. അതെന്താണ് മനസ്സിലായത്, ഞാൻ ഭഗവാനെയാണ്, എനിക്ക് വേറൊന്നും വേണ്ട, ഭഗവാന്റെ സ്നേഹം മാത്രം മതി എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു അവസ്ഥ. അതാണ് ഓം സത്ത് ആയ പോയിന്റ്. നമുക്ക് ഇപ്പൊ തന്നെ പറഞ്ഞ പോയിന്റ്, ഇപ്പൊ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ജീവിതത്തിന്റെ ഉദ്ദേശം എന്തെന്ന് ഭഗവത്ഗീത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭഗവത്ഗീത 2 വ്യത്യസ്ത വിഷയങ്ങളാണ് ത്യാഗവും സന്യാസം. രണ്ട് വിഷയങ്ങൾ. നമ്മൾ പെട്ടെന്ന് ത്യാഗവും സന്യാസികളെല്ലാം ത്യജിച്ചു പോകുന്നല്ലേ, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുക സാധാരണ നമ്മളെ ഭാഷയിൽ അല്ലെ. അല്ല, ത്യാഗം വേറെ, സന്യാസം വേറെ. ഇത് രണ്ടിൻ്റെയാണ്, 2 വ്യത്യസ്ത വിഷയങ്ങളാണ് ത്യാഗം സന്യാസം. ഇതറിയാനാണ് ഭഗവാൻ അർജുനൻ ആഗ്രഹിക്കുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എല്ലാതും ത്യജിക്കുന്നവനാണോ അല്ലെങ്കിൽ ഒരു സന്യാസിയാണ്, ഏതാണ് ബെറ്റർ പറയുന്നു. അപ്പൊ നിങ്ങളൊന്ന് നാളെ നിന്ന് നോക്കിയിട്ട് പറ ഏതാണ് ബെറ്റർ എന്ന്, നാളത്തെ ഹോംവർക്ക്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നാളെ ഒരു കാര്യം എന്നെ ഓർമ്മിക്കാൻ ഞാൻ വിട്ടുപോയാലും സമയം ഉണ്ടെങ്കിൽ പറയാം. ചെറിയ നമ്മളെന്ന ബ്രഹ്മാവിന്റെ ഇത് പറഞ്ഞല്ല, ഇയർ പറഞ്ഞല്ല. അപ്പൊ നമ്മളെ ബുക്കില്, ഭഗവത ബുക്കില് 311 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഗറാ വന്നിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് നോക്കിയപ്പോ അത് നമുക്ക് കിട്ടിയ ഫിഗർ, നമ്മളത് 315 എന്നാ പറഞ്ഞത് അല്ലെ, ഓർമ്മയുണ്ടോ? 315. ശരിക്കും അത് ഫിഗർ ബുക്കിൽ വന്നിട്ടുള്ളത് 311 പോയിന്റ് എത്രയാ, അത്ര എനിക്ക് ഓർമ്മ വരുന്നില്ല. ആരെങ്കിലും ഓർമ്മ? 316.04. ചെറിയൊരു ഒരു സെക്കൻഡ്. സെക്കൻഡ് കേട്ടോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. നമുക്ക് കിട്ടിയത് 315.36 അല്ലേ? 311.34 അല്ലേ വന്നിട്ടുള്ളത്. 311.04 എന്നാണ് ബുക്കിലുള്ളത്. 311 ബുക്കിലുള്ളത്. ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ? നമുക്ക് കിട്ടിയത് 315 ആണ്. അപ്പൊ അതില് ഒരു കാൽക്കുലേഷൻ ആണ് നമ്മ 365 അടുത്തത്. 365 എന്ന് പറയുമ്പോ നമ്മളെ സാധാരണ ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടെന്നല്ലേ. പക്ഷെ നമ്മളെ ശാസ്ത്രം 360 365 കാലാണ് നമ്മളിതിൽ. പക്ഷെ നമ്മളെ കാൽക്കുലേഷനിൽ എടുക്കുമ്പോൾ 360 ആയിട്ടുണ്ട് എടുത്തിട്ടുള്ളത്. 365 360 ആയിട്ടുണ്ട് എടുത്തിട്ടുള്ളത്.
അപ്പോഴാണ് ആ ഫിഗർ 311.04 വരുന്നത്. നമ്മ പറഞ്ഞത് 315 315.36 ശരിക്കും വരുന്നത് 311.04 എന്നാണ് ബുക്കിലുള്ളത്. 4.0 3,11,40,000 കോടി അങ്ങനെയാ വർഷം. പറഞ്ഞു. അങ്ങനെയാ പറഞ്ഞു. 4.0 ആണ് വന്നിട്ടുള്ളത്. അതെ 3,11,40,000 തന്നെ ആയിട്ടേക്കുന്നത്. 3,11,40,000. 3,11,40,000. പക്ഷെ 0.4 വരുന്നത്. അങ്ങനെയാ പറഞ്ഞത്. കോടി വർഷം. 0.4 എന്തായാലും 365 വരെ 360. അപ്പൊ ഫിഗർ എത്രയാന്ന് വെച്ചാൽ അത് എഴുതാം. മനസ്സിലായി? 365 ഞാൻ ഇട്ടാറുണ്ട്, ചെറിയ വേരിയേഷൻ വന്നത് 360 ഓക്കെ. അപ്പൊ 311.04 വരുന്ന ബുക്കിൽ എത്ര 311.40 എഴുതാം. ഓക്കെ, നമ്മളത് മാറ്റണ്ട, കാരണം ഇത് റെഫറൻസ് ആണ്. ഏതാണ് അതിൽ 311.40 ആണോ 04 ആണോ? 40. 3,11,40,000 തന്നെ എഴുതിയേക്കുന്നത്. പോയിന്റ് അല്ല. അല്ലേ? അപ്പൊ അത് തന്നെ ഫിഗർ വരാം. അപ്പൊ അങ്ങനെ എഴുതാം. അപ്പൊ 361 10⁻7 ചെയ്യണം, അപ്പൊ കറക്റ്റ് ആവും. ശരി, അത് ലാക്ക് വരുന്നുണ്ട്. ലാക്ക് കുറവ് വരുമ്പോ അത് ശരിയായി. 311.40 ലക്ഷം കോടി വർഷം. 311.40 ലക്ഷം കോടി വർഷം. അപ്പൊ നമ്മള് ഫിഗർ 360, ഞാൻ 365 മൾട്ടിപ്ലൈ ചെയ്തത് 360 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ശരി. അപ്പൊ ആ ഫിഗർ തന്നെ മൈൻഡിൽ വരാം. 365 ഞാൻ ഇട്ടത്, പക്ഷെ 365 അല്ല 360 തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് എന്തുകൊണ്ട് വന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കണക്ക് അങ്ങനെയാണ് അതിന്റെ ഒക്കെ എടുക്കുന്നത്. ശരി, അപ്പൊ ബുക്കിലത്തെ പോയിന്റ്സ് തന്നെ എഴുതാം. അപ്പൊ അതിന്റെ ഒരു ഏകദേശം ചെറിയൊരു മൈനർ എന്ത് വേരിയേഷൻ ഉണ്ട്, അത് നമുക്ക് കൺസിഡർ ചെയ്യേണ്ട. 360 എന്നുള്ള രീതിയിൽ കാൽക്കുലേഷൻ എടുത്തപ്പോ 311.40 ലക്ഷം കോടി വർഷം. ഓക്കെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ശരി, നമുക്ക് വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഇല്ലെങ്കിൽ നിർത്താം. പിന്നെ നാരദ മഹർഷിയാണ്. ഞാൻ ഇന്നലെ മാതാജി എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാരദ മഹർഷിയാണ് രത്നാകരന് ഉപദേശം കൊടുത്തതും രാമ എന്നുള്ളത് ഇത് ചെയ്തതും. അത് തന്നെയാണ് നാരദ മഹർഷിനെ, അല്ലെ സപ്തർഷികളല്ല. കാരണം നമ്മളിപ്പോ ശ്രീകൃഷ്ണന്റെ കാര്യം തന്നെ, നമുക്ക് പല അറിവുകളും അവിടെ നിന്ന് കേൾക്കും. പക്ഷെ നമ്മൾ അതിന്റെ ആധികാരികമായിട്ടുള്ള സ്രോതസ്സുകളിൽ തന്നെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പൊ പല അത് പറഞ്ഞു 10 അവതാരങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലായി. 10 അവതാരമല്ല ഭഗവാനാണ് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞ പല കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് കുറെ പുരാണങ്ങളും പല അഭിപ്രായങ്ങൾ വരുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ സംഭവിക്കാം. വേറെ എനിക്കൊരു ഈ ഇസ്കോണിന്റെ അമ്പലങ്ങളിലെല്ലാം ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ. ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ മാത്രമല്ല, ബേസിക് ആയിട്ട് മെയിൻ ആയിട്ട് ശ്രീകൃഷ്ണന് രാധാറാണിയും 3 കാര്യങ്ങളുണ്ട്. ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടായി ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതില് ബലരാമൻ വരുന്നുണ്ട്. ഇപ്പൊ പുരിയിൽ ജഗന്നാഥ് നാളെ അവിടുത്തെ രഥയാത്രയാണ്. ജഗന്നാഥിൽ വരുമ്പോ സുഭദ്ര, ബലരാമൻ, അതേപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഭഗവാനും രാധാറാണിയും, അതാണ് മെയിൻ കൺസെപ്റ്റ്. രാധാറാണിയും ഭഗവാനാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. പിന്നെ ഇതുപോലെ തന്നെ നരസിംഹാവതാരത്തിനെ പൂജിക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് അവിടുത്തെ ക്ഷേത്രങ്ങളിൽ കൂടുതൽ നമ്മൾ കാണുന്നത് രാധാറാണിയും ഇതേപോലെ തന്നെ ഭഗവാൻ, അതാണ് മെയിൻ. പിന്നെ ചില സ്ഥലത്ത് ബലരാമനെയും ഇതേപോലെ തന്നെ ഭഗവാനും മാത്രമായിട്ട് പൂജിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ ഉള്ളത് ഇതുപോലെ തന്നെ ശ്രീകൃഷ്ണ ബലരാമ ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ഇസ്കോൺ ക്ഷേത്രം ഭുവനേശ്വരിലുള്ളത് ബലരാമനും ശ്രീകൃഷ്ണനും മാത്രമാണ്. അത് എന്റെ പ്രഭു ഗണപതി ഒന്നുമില്ല. ഗണപതി ഇല്ല. നമ്മൾ ഭാഗവതവും ബേസാണ്. ഭാഗവതത്തില് ഭഗവാനാണല്ലോ ഇത് വരുന്നത്. അപ്പൊ ഭാഗവതത്തിന്റെ ബേസിൽ വരും. അതിന് നമ്മൾ ഭാഗവതവും ഭഗവത്ഗീതയാണ് നമ്മുടെ ബേസ്. അപ്പൊ എന്താ പറയുന്നത്, നമ്മള് ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാന് രാധാറാണി. അപ്പൊ നമുക്ക് ഗോല ചാർട്ട് വരുമ്പോ അത് അത് പറഞ്ഞൊന്നും അറിയില്ല. ഏറ്റവും ടോപ്പില് വൃന്ദാവനം, അതിൽ നിന്ന് വരുന്ന പവറുകളാണ്. ബാക്കിയെല്ലാ അവതാരങ്ങളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ വരുന്നതാണ് പരമശിവൻ വരുന്നുണ്ട്. പരമശിവന് ദുർഗാദേവി ഒക്കെ വരുന്നുണ്ട്.
അവര് എന്താ പറയുന്നത് ദുർഗാദേവി എന്ന് പറയുമ്പോൾ ഭൗതിക ലോകത്തിന്. അപ്പൊ അതിനെ ആരാധിക്കേണ്ട എന്നല്ല പറഞ്ഞത്. അതായത് പരമശിവൻ എന്ന് പറയുമ്പോ ഭൗതിക ലോകത്തിലും ആത്മീയ ലോകത്തിലുണ്ട്. പരമശിവന്റെ കുറച്ച് ഏരിയ അല്ലെങ്കിൽ ഭഗവാൻ അതായത് 11 രുദ്രന്മാരുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അവരുടെ ലോകം എന്ന് പറയുമ്പോ കുറെ ലോകം ഭൗതിക ലോകത്തിലുണ്ട്, കുറച്ച് ആത്മീയ ലോകത്തിലുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ശിവന്റെ പൊസിഷൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ശിവനെ ആരാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികതയിലേക്ക്, നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പരമാനന്ദാണ്. അതാണ് നമ്മൾ ഈ ട്രാക്കിൽ കൂടെ പോണത്. നമ്മ അതിന്റെ അർത്ഥം അവരെ ആരാധിക്കണം. നമുക്ക് ഇപ്പൊ തന്നെ പഠിച്ച കാര്യങ്ങൾ അതൊക്കെയാണല്ലോ. നമ്മ പഠിക്കുന്ന എന്താണ് ഗീതയില്? ദേവന്മാരെ ആരാധിക്കുക, കുഴപ്പമില്ല, നമുക്ക് ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ കിട്ടും, നമ്മ അവിടെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമുള്ളതല്ല. ദേവലോകത്ത് പോയി ജനിക്കുന്നു, ദേവലോകത്ത് പോയി ജനിക്കുന്നു പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മ മഹാദേവൻ അടിച്ചായിട്ട് കിടക്കുക. എന്താ പ്രഭു? പ്രഭു ശിവം മഹാദേവൻ അടിച്ചായിട്ട് കിടക്കുക. അത് പറയണ ഏറ്റവും വലിയ ഭക്തനാരാ? ഏറ്റവും വലിയ വൈഷ്ണവൻ എന്ന് പറഞ്ഞ പരമശിവനാണ്.